അകറ്റിടണേ. ഇന്ദിരവാസ ജഗന്നിവാസ കൃഷ്ണ, ഇന്നെന്റെ മുൻപിൽ വിളങ്ങിടണേ. ഈരേഴു ലോകനു മേഘനാഥ കൃഷ്ണ, ഈരഞ്ചു ദിക്കും നിറഞ്ഞ രൂപ. ഉണ്ണി ഗോപാല കമലനേത്രാനി, ഉള്ളിൽ നീ വന്നു വിളങ്ങിടണേ. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ, ഊനം കൂടാതെ തൂണച്ചിടണേ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ, എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കണേ. ഏടലർബാണനു തുല്യമൂർത്തി കൃഷ്ണ, ഏറിയ മോദന കൈതൊഴുന്നേൻ. ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ, അയ്യോ എനിക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകമന്തരംഗേ കൃഷ്ണ, ഓമൽ തിരുമേനി ഭംഗി കാൺമാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടി വരീകന്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശീല കൃഷ്ണ, ഔപമ്യമില്ലേ ഗുണങ്ങളോർത്താൽ. അംബുജലോചന നിൻ പാദ പങ്കജം, അമ്പോടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ, അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണമൂകിൽ വർണ്ണ വൃഷ്ണികുലേശ്വര, കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ ജയ, കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, തുടങ്ങാലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് 12-ാം അധ്യായമാണ് ഭക്തിയോഗം. അപ്പോൾ ഭഗവാൻ
1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ കർമ്മയോഗത്തെ വിവരിച്ചു തരികയുണ്ടായി. ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് കർമ്മയോഗം, ഭക്തിയോഗം. പിന്നീട് അടുത്ത അധ്യായം മുതൽ 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ ജ്ഞാനയോഗത്തെ ഭഗവാൻ വിവരിക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇതിനു മുൻപ് പറയും ഭഗവത് അംശമാണ് നമ്മളെല്ലാവരും, ഭഗവാന്റെ അംശമാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നിരിക്കുന്നു. അതുകൊണ്ട് അത് ഓർമ്മിപ്പിക്കാനും ഭഗവാനിലേക്ക് ചേരുവാനും ഉള്ള വഴികൾ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെയുള്ള യോഗ വഴികളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തികൾ ചെയ്ത് നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലകളെ നമ്മൾ നിർവഹിച്ച് അതിലൂടെ പരിശുദ്ധരായി ഭഗവാനെ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള കാര്യം 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തന്നു. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാനെ നേരിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് എങ്ങനെ ഭഗവത് പ്രാപ്തി നമുക്കുണ്ടാകും എന്നുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം ഭഗവാന്റെ വൈഭവത്തെയും ഐശ്വര്യത്തെയും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എമ്പാടും അദ്ദേഹം എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, എങ്ങനെ നമ്മൾ ജീവചൈതന്യങ്ങളെല്ലാം തന്നെ ഭഗവത് അംശമാകുന്നു, ഭഗവാൻ എങ്ങനെ നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, എന്താണ് അത് നമ്മൾ മറന്നുപോയിരിക്കുകയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ മറന്നുപോയിരിക്കുന്ന അല്ലെങ്കിൽ അജ്ഞതയാൽ ശരീരബോധത്തിൽ താൻ ഈ ശരീരമാണ് എന്നാണ് നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ ശരീരത്തെ ഉപമിച്ചുകൊണ്ടാണ്. ഈ ശരീരമാണ് ഞാൻ സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ്, ഞാനൊരു കുട്ടിയാണ്, ഞാൻ ഇന്ന വീട്ടിലെയാണ്, ഞാൻ ഭാര്യയാണ്, ഭർത്താവാണ്, മകളാണ്, മകനാണ്, ഞാൻ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, എല്ലാം തന്നെ ശരീരബോധത്തിലാണ്. ആ ശരീരത്തോട് ഉള്ള ഉപമയാണ് നമ്മൾ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഭഗവാൻ പറയുന്നത് ഈ ശരീരം ആ ജീവാത്മാവിന്റെ ഒരു ഉടുപ്പ് മാത്രമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്ന ഒരു ഉടുപ്പ് മാത്രമാണ് ശരീരം. കാരണം ജീവാത്മാവിന് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കർമ്മം ചെയ്ത് അതിലൂടെ പരിശുദ്ധമാക്കാനായിട്ട് ഭഗവാൻ തന്നിരിക്കുന്ന ഒരു ഉപാധി, ഒരു മെഷീൻ പോലെയാണ് ഈ ശരീരം. അപ്പോൾ മനുഷ്യ ശരീരം എന്നുള്ളത് വളരെ ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ് എന്ന് എല്ലാവരും പറയും. എന്തുകൊണ്ട് ദുർലഭം? അങ്ങനെ ദുർലഭമായിട്ട് ലഭിക്കുകയാണെങ്കിൽ ആ ദുർലഭമായിട്ട് ലഭിക്കുന്ന മനുഷ്യ ശരീരത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നെല്ലാം ഈ ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ദുർലഭമായിട്ട് മനുഷ്യ ശരീരം ലഭിക്കുമ്പോൾ അതിനെ എങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരായി നമുക്ക് എങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും? അതിനുള്ള വഴികളാണ് ഈ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഭക്തിയോഗം ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്നതും അതുപോലെ വളരെ വേഗത്തിൽ നമുക്ക് ആ പരിശുദ്ധരാകാനും ഭഗവാന്റെ ആ പ്രേമഭക്തിയിലേക്ക് നമ്മളെ ഉയർത്താനും സാധിക്കുന്നു എന്നുള്ളത് ഭഗവാൻ ഈ 6 അധ്യായങ്ങളിലായിട്ട് പറഞ്ഞു തരികയാണ്. ഭക്തിയോഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ളത്. അതിലൂടെ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. ഭക്ത്യാതു അനന്യയാ ശക്യ അഹം ഏവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തവ എന്ന് ഭഗവാൻ പറഞ്ഞു. വിശ്വരൂപം കാണിച്ചു തന്നിട്ട് ഭഗവാൻ പിന്നീട് തന്റെ നാരായണ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. പിന്നീട് ഭഗവാന്റെ ശ്യാമകോമളനായിട്ടുള്ള ദ്വിഭുജ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഭഗവാൻ അർജുനനോട് പറയുന്നത് ഭക്ത്യാതു അനന്യയാ ശക്യ, അനന്യമായിട്ടുള്ള ഏകാഗ്രമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ അർജുനൻ എങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് അതുപോലെ ഭഗവാനെ കാണാനും ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ നിഗൂഢതയിലേക്ക്, അതായത് ഭഗവാന്റെ രഹസ്യങ്ങളിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ കർമ്മത്തെ കുറിച്ചെല്ലാം മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെയുള്ള അനന്യമായിട്ടുള്ള ഭക്തി
നമ്മൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് ഈ അധ്യായത്തിൽ പറയുന്നു. അങ്ങനെയുള്ള അനന്യമായിട്ടുള്ള ഭക്തിയുടെ ഫലം എന്താണ്? അത് ഈ അധ്യായത്തിൽ പറയുന്നു. അങ്ങനെയുള്ള അനന്യമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുക വഴി നമ്മിൽ എന്തെല്ലാം ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ ലഭിച്ചിട്ടുള്ള ഒരു ഭക്തനെ ഭഗവാൻ വളരെ വളരെ പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ നമ്മൾ നേരിട്ട് സേവിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാൽ, ഭഗവാനെ നമ്മൾ നേരിട്ട് സേവിക്കുമ്പോൾ മക്കൾ എങ്ങനെയാണോ അച്ഛനെ സേവിക്കുന്നത്, അച്ഛനെ ഇഷ്ടപ്പെടുന്നത്, അതുപോലെ ഭഗവാനും നമ്മളെ വളരെയധികം ഇഷ്ടമാകുന്നു. കാരണം ഭഗവാൻ 9-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഭഗവാനെ എല്ലാ ജീവജാലങ്ങളും സമഭാവരാണ്. ആർക്കും ഭഗവാൻ ആരോടും ദേഷ്യമോ അല്ലെങ്കിൽ പക്ഷപാതമോ ഒന്നും തന്നെയില്ല എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. പക്ഷെ എങ്കിലും ഭക്തിയോടുകൂടി ആര് ഭഗവാനെ സേവിക്കുന്നുവോ അവർക്ക് ഭഗവാൻ വളരെ പ്രിയങ്കരനാണ്, ഭഗവാൻ അവരും വളരെ പ്രിയങ്കരനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തിയുത സേവനം ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടതും ഭഗവാൻ വളരെയധികം സന്തോഷിക്കുന്നതും ഭക്തന്മാർക്കും വളരെ പ്രിയങ്കരമായിട്ടുള്ള ആ ഭക്തിയുത സേവനത്തെ കുറിച്ച് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് തനിക്ക് വളരെ പ്രിയപ്പെട്ടത് എന്ന്. ആ ഭക്തിയുത സേവനം എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. കൂടാതെ ആ ഭക്തന്മാരിൽ വളർന്നു വരുന്ന ആ വിശിഷ്ടമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ചും ഭഗവാൻ പറഞ്ഞു തരികയാണ്. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്ത്വാസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം കേ യോഗവിത്തമാഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണത ഉള്ളവർ? അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത് അനന്യമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ പ്രത്യക്ഷമായിട്ട് ഭഗവാനെ കാണാനും ഭഗവാനെ അറിയാനും എല്ലാം സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ അർജുനൻ ഈ അധ്യായത്തിൽ ചോദിക്കുകയാണ്, അങ്ങനെ സദാസമയവും ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരാണോ അതോ അവ്യക്ത ബ്രഹ്മത്തെ, ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള രൂപത്തെ ഉപാസിക്കുന്ന? അതായത് ഭക്തന്മാർ രണ്ട് വിധത്തിലുണ്ട്. ഒരു വിധത്തിലുള്ളവർ ഭക്തന്മാർ നേരിട്ട് കൃഷ്ണന്റെ വിഗ്രഹത്തെ, കൃഷ്ണനെ നേരിട്ട് പൂജിക്കുന്നവർ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, നാരായണൻ, വിഷ്ണു, അങ്ങനെ ഭഗവാന്റെ പല വിധത്തിലുള്ള അവതാരങ്ങളെ നേരിട്ട് ഉപാസിക്കുന്നവരായിട്ടുള്ളവരെ വ്യക്തിഗത ഭക്തന്മാർ എന്ന് പറയുന്നു, വ്യക്തിഗതവാദികൾ എന്ന് പറയുന്നു. എന്നാൽ ഇനി ഒരു കൂട്ടരുണ്ട്, ഭഗവാൻ നിർഗുണനാണ്, ഭഗവാൻ നിരാകാരനാണ്, ഭഗവാൻ അചിന്ത്യനാണ്, അവ്യക്തനാണ്, അങ്ങനെയെല്ലാം കരുതുന്നവരുണ്ട്. അവർ ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ശക്തിയാൽ നിലനിൽക്കുന്നു, അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാൻ നിരാകാരനാണ്, അദ്ദേഹത്തിന് രൂപമൊന്നുമില്ല. കാരണം നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ പറയുന്നു ഭഗവാൻ അവ്യക്തനാണ്, അചിന്ത്യനാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ളവനാണ് ഭഗവാൻ. ഭഗവാന് രൂപമില്ല, അദ്ദേഹം എല്ലാ ദിക്കിലും പക്ഷേ നിറഞ്ഞിരിക്കുന്നു, അദ്ദേഹം എല്ലാവരെയും സംരക്ഷിക്കുന്നു, അതെല്ലാം തന്നെ ശരിയാണ്. പക്ഷെ അദ്ദേഹം നിരാകാരനാണ്, അദ്ദേഹത്തിന് ഗുണങ്ങളൊന്നുമില്ല, ആകാരമില്ല, ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഭഗവാനെ, ആ ശക്തിയെ ആരാധിക്കുന്നവരുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ ശക്തിയെ അവർ എന്ത് ചെയ്യുന്നു? അവർ നിർഗുണ ബ്രഹ്മവാദികൾ എന്നവരെ പറയുന്നു. അവർ ഭഗവാന്റെ ശരീരത്തിന്റെ തേജസ്സായിട്ടുള്ള ബ്രഹ്മത്തിലേക്ക് ലയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവരെ അവ്യക്തിഗതവാദികൾ എന്നാണ് വിളിക്കുന്നത്. അവർ ഭഗവാന്റെ വ്യക്തി രൂപത്തെ പൂജിക്കുന്നില്ല, അവ്യക്തനാണ് ഭഗവാൻ, ഭഗവാന് രൂപമില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ട് അവരെ അവ്യക്തിഗതവാദികൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ അർജുനൻ ചോദിക്കുന്നത്, ഭഗവാനെ രൂപത്തെ ആരാധിക്കുന്ന ഭക്തന്മാരാണോ, ഭഗവാന്റെ നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്ന അവ്യക്തിഗത വാദികളാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അതായത് ആർക്കാണ് വളരെ എളുപ്പത്തിൽ അങ്ങയെ മനസ്സിലാക്കുവാനും
അങ്ങയെ പ്രാപിക്കാനും സാധിക്കുന്നത്. അതാണ് ഭഗവാന്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായം എന്താണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഉത്തരം പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാ മതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഭഗവാന്റെ അഭിപ്രായം ഭഗവാൻ പറയുന്നു, ഭഗവാനെ കൃഷ്ണനായി കണ്ട് ആരാധിക്കുന്നവർ, കൃഷ്ണനായി, നാരായണനായി, ഗോവിന്ദനായി, വിഷ്ണുവായി എല്ലാം ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും പരിപൂർണതരായിട്ടുള്ളവർ എന്ന് ഭഗവാൻ തന്റെ അഭിപ്രായത്തെ പറയുന്നു. എന്നാലും ഭഗവാൻ പറയുന്നുണ്ട്, മറ്റവരും അവ്യക്തിഗതവാദികളും അവർക്കും പരിപൂർണരാകാം, ഇല്ല എന്ന് ഭഗവാൻ പറയുന്നില്ല. അവർക്കും പരിപൂർണത പ്രാപിക്കാൻ സാധിക്കും. അതാണ് ഈ 3-4 ശ്ലോകത്തിൽ പറയുന്നത്. എങ്കിലും ഭഗവാൻ അവരെ കുറിച്ച് പറയുന്നു, അവരുടെ പരിശ്രമം വളരെ കഠിനമായിട്ടുള്ളതാണ്, ഭക്തന്മാരെ പോലെ അല്ല അവർ എന്നാണ് അടുത്ത 3 ശ്ലോകത്തിലായി ഭഗവാൻ പറയുന്നു. ഏത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പോൾ അവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ അവരുടെ പരിശ്രമം വളരെ കഠിനമായതാണ്, വളരെ ദീർഘമേറിയതാണ്, ഒരുപാട് സമയമെടുക്കുന്നു. കാരണം നമ്മൾ ശരീരവാദികൾക്ക്, ശരീരത്തെ ധരിച്ചിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള നിരാകാരനായിട്ടുള്ള നിർഗുണനായിട്ടുള്ള ഒരു ബ്രഹ്മത്തെ സങ്കല്പിക്കുക, മനസ്സിൽ സങ്കല്പിച്ച് പിന്നീട് അതിനെ ആരാധിക്കുക എന്നുള്ളത് വളരെ കഠിനമാണ്. കാരണം ഇവിടെ പറയുന്നു, എങ്ങനെയാണ് അവ്യക്തിഗതവാദികൾ ഭഗവാനെ അറിയുന്നത്? അവർ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനോ മനസ്സിലാക്കാനോ സാധിക്കാത്തത്, അവ്യക്തമായത്, കൂടാതെ അദ്ദേഹത്തിന്റെ രൂപം എന്താണ് എന്ന് അറിഞ്ഞുകൂടാ, അവ്യക്തമാണ്, അത് ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ രൂപമുണ്ടോ ഇല്ലയോ ഒന്നും അറിഞ്ഞുകൂടാ, അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അവ്യക്തമാണ്, എന്നാലോ സർവവ്യാപ്തവുമാണ്. എല്ലാ ദിക്കിലും ഭഗവാന്റെ ശക്തി നിറഞ്ഞിരിക്കുന്നു, എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ വസിക്കുന്നുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്നത് ഭഗവാനാണ്, അതവർ വിശ്വസിക്കുന്നുണ്ട്. എന്നാലോ അചിന്യമാണ്. അതെങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അചിന്യമാണ്, നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം എങ്ങനെ സർവവ്യാപിയായിട്ടിരിക്കുന്നു എന്നുള്ളത് അചിന്യമാണ്. കൂടാതെ സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ ശക്തിയെയാണ് അവർ ആരാധിക്കുന്നത്. അങ്ങനെയുള്ള ശക്തിയെ തീർച്ചയായും ആരാധിച്ച് ധ്യാനിച്ച് പരിപൂർണതയിലേക്ക് എത്തുവാൻ സാധിക്കും. അവർക്കും എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ അത് വളരെയധികം ക്ലേശകരമാണ് എന്നും ഭഗവാൻ പറയുകയാണ്. ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭീരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. കാരണം എന്താണ് ഭഗവാൻ പറയുന്നത്? എന്തുകൊണ്ട് അവർക്ക് അവരുടെ മുന്നേറ്റം, അതായത് ആധ്യാത്മികതയിലേക്കുള്ള അവരുടെ പ്രയത്നങ്ങൾ ക്ലേശകരമാണ് എന്ന് പറയുന്നു? കാരണം നമ്മൾ ശരീരത്തെ അറിയുന്നവരാണ്. നമ്മുടെ ചുറ്റിനും നമ്മൾ വിവിധങ്ങളായിട്ടുള്ള വൈവിധ്യമാർന്ന ശരീരത്തെയാണ് കാണുന്നത്. ശരീരമില്ലാത്ത ഒന്നിനെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഭഗവാന് രൂപമില്ല, നിരാകാരമായിട്ടുള്ള ഒന്നിനെ നമ്മൾ എങ്ങനെ മനസ്സിൽ ധ്യാനിക്കുന്നു?
ഭഗവാൻ പറയുന്നത് അങ്ങനെ നമുക്ക് മനുഷ്യരായിട്ടുള്ള നമുക്ക് നിരാകാരമായിട്ടുള്ള ഒന്നിനെ മനസ്സിൽ ധ്യാനിക്കുക എന്നുള്ളത് വളരെ ക്ലേശകരമാണ്. അപ്പോൾ ഇവർ ആരെയാണ് ധ്യാനിക്കുന്നത്? ഇവിടെ കാണാം, ഭഗവാന്റെ തേജസ്സാണ്, ശരീരത്തിന്റെ തേജസ്സിനെയാണ് ബ്രഹ്മൻ എന്ന് പറയുന്നത്. ആ ശരീരത്തിന്റെ തേജസ്സിനെ പ്രാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ ധ്യാനിക്കുകയാണ് നിരാകാരമായിട്ടുള്ള ഭഗവാന്റെ ആ തേജസ്സിനെ. അതിനെ ധ്യാനിക്കുക, അതിനെ സദാസമയവും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതെല്ലാം വളരെ ക്ലേശകരമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ശരീരികൾക്ക് എന്ന് ഭഗവാൻ പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ശരീരം സ്വീകരിച്ചിട്ടുള്ള നമ്മെ പോലുള്ള മനുഷ്യർക്ക് ഇങ്ങനെയുള്ള ധ്യാനം വളരെ കഷ്ടകരമാണ്. പക്ഷേ ഭക്തന്മാർ അങ്ങനെയല്ല ചെയ്യുന്നത്. ഭക്തന്മാർക്കും ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നില്ലല്ലോ. നമുക്കും ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. കാരണം ഭഗവാൻ ആധ്യാത്മികനാണ്. അദ്ദേഹത്തിന് നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കില്ല. എങ്കിലും നമ്മളെ പോലുള്ള ഭഗവാനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഭഗവാൻ ഭൗതികമായിട്ടുള്ള രൂപമെടുക്കുന്നു. അതാണ് അമ്പലങ്ങളിൽ കാണുന്ന അർച്ചാവിഗ്രഹം. ഭഗവാനെ നമ്മൾ നമ്മുടെ അമ്പലങ്ങളിൽ കൃഷ്ണനായിട്ട്, ശ്രീരാമചന്ദ്രനായിട്ട്, വിഷ്ണുവായിട്ട്, നാരായണനായിട്ട് എല്ലാം പ്രതിഷ്ഠിക്കുന്നു. ആ വിഗ്രഹങ്ങൾ ഭഗവാൻ ഭൗതികമായിട്ടുള്ള രൂപമെടുത്ത് വന്നിരിക്കുന്ന അർച്ചാവിഗ്രഹമാണ്. ആ അർച്ചാവിഗ്രഹവും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള കല്ല്, മണ്ണ്, മെറ്റൽ, അതായത് പിച്ചള, ഓട്, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമായിട്ടുള്ള വസ്തുക്കളാൽ ഭഗവാൻ പ്രത്യക്ഷനാകുന്നു. അതാണ് അർച്ചാവിഗ്രഹം. ആ അർച്ചാവിഗ്രഹവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതിന് പ്രഭുപാദ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാകില്ല. അതുപോലെ തന്നെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിലേക്ക്, നമുക്ക് ആരോടെങ്കിലും ദൂരെയുള്ള ആർക്കെങ്കിലും നമുക്ക് കത്തയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കത്ത് എഴുതിയിട്ട് ഈ പോസ്റ്റ് ബോക്സിൽ ഇടുന്നു. ആ പോസ്റ്റ് ബോക്സിൽ നിന്ന് പോസ്റ്റ്മാൻ അത് കളക്ട് ചെയ്ത് നിർദ്ദിഷ്ട സ്ഥാനത്തേക്ക് എത്തിക്കുന്നു. നമുക്ക് അറിയാം, ആ പോസ്റ്റ് ബോക്സിൽ നമ്മൾ കത്തിട്ട് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന ദിക്കിലേക്ക് എത്തും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് ബോക്സിൽ ഇടുന്നത്. പക്ഷെ വേറെ ഏതെങ്കിലും പെട്ടികളിൽ ഇട്ടാൽ തീർച്ചയായിട്ടും അത് പോകില്ല. അതുപോലെ അർച്ചാവിഗ്രഹം എന്നുള്ളത് ഭഗവാന്റെ തന്നെ പ്രാതിനിധ്യമുള്ള ഭഗവാന്റെ തന്നെ അവതാരമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ആ അർച്ചാവിഗ്രഹത്തെയാണ് അമ്പലങ്ങളിൽ ആരാധിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ തീർച്ചയായിട്ടും കേൾക്കുന്നുണ്ട്. നമ്മൾ അർപ്പിക്കുന്ന വസ്തുക്കളെല്ലാം നേരിട്ട് ഭഗവാനിലേക്ക് എത്തുന്നു ആ അർച്ചാവിഗ്രഹത്തിലൂടെ. കാരണം ഭഗവാന്റെ പ്രതിനിധിയാണ് അർച്ചാവിഗ്രഹം. കാരണം നമുക്ക് ആ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൂടെ നമുക്ക് ഭഗവാനെ അറിയാനും കാണാനും സേവിക്കാനും വേണ്ടിയിട്ട് ഭഗവാൻ പ്രത്യക്ഷനായിരിക്കുന്നതാണ് അർച്ചാവിഗ്രഹത്തിലൂടെ. എന്നാൽ അവ്യക്തിഗതവാദികൾ അതിനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവരുടെ പ്രയത്നം വളരെ ക്ലേശകരമാണ് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ ഭഗവാൻ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ഇങ്ങനെയുള്ള അർച്ചാവിഗ്രഹത്തെ ആരാധിക്കുന്ന ഭക്തന്മാരായിട്ടുള്ള ഭഗവാന്റെ സേവകരെ ഭഗവാൻ നേരിട്ട് സംരക്ഷിക്കുന്നു. അവരെ ഈ മൃത്യുസാഗരത്തിൽ നിന്ന് ഭഗവാൻ നേരിട്ട് രക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും.
ഭഗവാൻ ഉറപ്പു തരികയാണ്. എന്നാൽ ഭഗവാനെ അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഭഗവാൻ ഇവിടെ പറയുന്നു, എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട്, അതായത് ഭഗവാൻ കൃഷ്ണനെ സദാസമയവും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, മനസ്സ് ഭഗവാനിൽ അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരെ അവരേത് അപകടത്തിലാണെങ്കിൽ കൂടെ, കാരണം ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് വളരെയധികം അപകടങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണ്. അതിനെ ഇവിടെ ഭഗവാൻ പറയുന്നത് മൃത്യു സംസാര സാഗരം. മൃത്യു എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാവുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് അറിഞ്ഞുകൂടാ നമ്മൾ എപ്പോൾ മരണപ്പെടുമെന്ന്. എന്നാൽ മരണം എന്നുള്ളത് ഉറപ്പാണ് താനും. മരണത്തെ നമുക്ക് മാറ്റാനും കഴിയുന്നില്ല. അങ്ങനെയുള്ള സംസാര സാഗരമാണിത്. ഒരു സമുദ്രത്തിൽ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സ്വയം നീന്തി പുറത്തു കടക്കുക എന്നുള്ളത് വളരെയധികം ദുഷ്കരമാണ്. കാരണം തിരമാലകൾ അത്രമാത്രം ശക്തിയായിട്ട് വരുന്ന ആ സമുദ്രത്തിൽ നമുക്ക് എങ്ങനെ സ്വയം പ്രയത്നത്താൽ പുറത്തേക്ക് വരാൻ സാധിക്കും? അതുപോലെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ കഷ്ടപ്പാടുകളിൽ ഒരു തവണ നമ്മൾ വീണു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മുടെ സ്വന്തം പ്രയത്നത്തിലൂടെ രക്ഷപ്പെടുക എന്നുള്ളത് വളരെ കഠിനമാണ്. അതുകൊണ്ട് നമ്മൾ നിത്യബദ്ധർ എന്ന് വിളിക്കുന്നു. നിത്യബദ്ധരായിട്ടുള്ള നമ്മളെ മോചിപ്പിക്കാനായിട്ട് ഭഗവാന്റെ ഭക്തനായി കഴിഞ്ഞാൽ ഭഗവാൻ സ്വയം വരുമെന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം സാഗരത്തിൽ പെട്ടുപോയ ഒരാളെ രക്ഷിക്കാനായിട്ട് പുറമേ നിന്ന് ആരെങ്കിലും വരണം. ഒരു ബോട്ടിലോ എന്തിലെങ്കിലും ആരെങ്കിലും ഹെലികോപ്റ്ററിലോ വന്നിട്ട് അയാളെ പൊക്കിയെടുത്താൽ മാത്രമേ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഈ ഭവസാഗരത്തിൽ, മൃത്യു സംസാര സാഗരത്തിൽ ഏർപ്പെട്ട ഒരു ഭക്തനെ ഭഗവാൻ സ്വയം വന്ന് രക്ഷിക്കുമെന്ന് ഭഗവാൻ ഉറപ്പു തരികയാണ്. അത്രമാത്രം ശക്തമാണ്, അത്രമാത്രം ഇഷ്ടമാണ് ഭഗവാന് ഭക്തന്മാരെ. ഭക്തന്മാരുടെ ഭക്തി അത്രമാത്രം ശക്തമാണ്, അത്രമാത്രം തീവ്രമാണ്. കാരണം അവർക്ക് ഭഗവാനല്ലാതെ വേറൊന്നും തന്നെ അവരുടെ മനസ്സിലില്ല. അതുപോലെ ഭഗവാനും ഭക്തന്റെ കാര്യമാണ് എപ്പോഴും ഉള്ളത്. പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിലാണ് ഭക്തന്മാർ ജീവിക്കുന്നത്. അതുകൊണ്ട് അവരെ ഭഗവാൻ തന്നെ കരകയറ്റും എന്നാണ് പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് മൃത്യു സംസാര സാഗരം. ഈ മൃത്യു സംസാര സാഗരത്തിൽ നമ്മളെ പോലുള്ള ഒരു ജീവാത്മാവ് എങ്ങനെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്? അതായത് ഭൗതിക വിഷയങ്ങളിൽ ആകൃഷ്ടനായി, ആസക്തനായി, തൻ്റെ ഭഗവാനെ പോലും പരിഗണിക്കാതെ, എപ്പോൾ വേണമെങ്കിലും മരണം നമ്മളെ സമീപിക്കാം, അതിനെയും പരിഗണിക്കാതെ തുച്ഛമായിട്ട് ലഭിക്കുന്ന ഈ ഭൗതിക സന്തോഷത്തിൽ ആകൃഷ്ടനായിട്ട് അതിൽ മുഴുകിയിരിക്കുമ്പോൾ ചുറ്റുപാടും എപ്പോൾ വേണമെങ്കിലും തന്നെ പ്രാപിക്കാവുന്ന അപകടങ്ങളെ കുറിച്ച് നമ്മൾ അജ്ഞരാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വൃക്ഷം എന്നുള്ളത് ഭൗതിക പ്രപഞ്ചമായിട്ട് കാണിക്കുന്നു. അതിൽ ഈ വ്യക്തി തൂങ്ങിക്കിടക്കുന്ന മരമാണ് അയാളുടെ ഇപ്പോഴത്തെ പ്രസന്റ് ലൈഫാണ് കാണിക്കുന്നത്. ആ പ്രസന്റ് ലൈഫിനെ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ ഈ ജന്മത്തിൽ അയാൾ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. അതായത് നമ്മളെപ്പോലുള്ളവർ ഈ ജന്മത്തിൽ സന്തോഷഭരിതനായിട്ട് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും സുഖങ്ങളും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിലെ 2 എലികളെ കാണിച്ചിരിക്കുന്നു. രാവും പകലുമായിട്ടുള്ള 2 എലികൾ നമ്മുടെ ആയുസ്സിനെ കരണ്ടി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പകലായി രാത്രിയായി പിറ്റേ ദിവസം പകലാകുന്നതോടുകൂടി നമ്മുടെ ഒരു ദിവസത്തെ ആയുസ് കഴിഞ്ഞിരിക്കുന്നു. നമ്മളത് മനസ്സിലാക്കുന്നില്ല. നമ്മൾ കെയർ ഫ്രീ ആണ്. കാരണം ഓരോ ദിവസവും കഴിയും തോറും നമ്മുടെ ആയുസ് കുറഞ്ഞു വരികയാണ്. നമുക്കധികം സമയമില്ല. ആ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. പിന്നെയോ നമ്മൾ നാളെ വെളിച്ചായിട്ട് ചെയ്യാം. ഇന്ന് ചെയ്യേണ്ടുന്ന ജോലികൾ നമ്മൾ നാളത്തേക്ക് മാറ്റുന്നു. ഇപ്പോൾ ചെയ്യേണ്ടുന്ന ജോലികൾ പിന്നെയാകട്ടെ എന്ന് വെക്കുന്നു. കാരണം നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് അനന്തമായിട്ടുള്ള ആയുസ്സുണ്ട്, എപ്പോൾ വേണമെങ്കിലും ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ സൂര്യൻ ഉദിച്ചസ്തമിക്കുന്നതോടുകൂടി നമ്മുടെ ആയുസ് ഒരു ദിവസം കുറയുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആനയെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ മുൻ ജന്മമാണത്രേ. മുൻ ജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ജന്മം ലഭിക്കുന്നത്. അപ്പോൾ ആന ഈ മരം കുലുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മഫലങ്ങൾ അനുസരിച്ച് സുഖദുഃഖങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സുഖദുഃഖങ്ങളാണ് ഇവിടെ തേനീച്ചയായിട്ട് കാണിച്ചിരിക്കുന്നത്.
കാരണം തേനീച്ച, ആന മരം കുലുക്കുമ്പോൾ തേനീച്ചകൾ വന്നിട്ട് അയാളെ കുത്തുന്നു. അതായത് ദുഃഖം അയാൾ അനുഭവിക്കുന്നു. മുൻ ജന്മ കർമ്മ ഫലത്തിന്റെ ഫലമായിട്ട് നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാലോ ആ തേനീച്ച കൂട്ടിൽ നിന്ന് ഇറ്റിറ്റ് തേൻ വീഴും. അയാൾ എന്താ ചെയ്യുന്നത്? തേനീച്ചകൾ കുത്തി അയാളെ വളരെയധികം ശല്യപ്പെടുത്തുന്നുണ്ട്, അയാൾക്ക് വേദന എടുക്കുന്നുണ്ടെങ്കിലും ആ തേനീച്ച കൂട്ടിൽ നിന്ന് ഇറ്റിറ്റ് തേൻ വീഴുമ്പോൾ അത് നക്കി ആസ്വദിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. എലികൾ കരണ്ടി അയാളുടെ കൊമ്പ് എപ്പോൾ വേണമെങ്കിലും അത് മുറിഞ്ഞ് അയാൾ താഴെ വീഴാം. അതായത് തന്റെ ആയുസ് അവസാനിച്ച് അയാൾ എപ്പോൾ വേണമെങ്കിലും ഈ സർപ്പങ്ങളാകുന്ന മൃത്യുവിനെയാണ് കാണിക്കുന്നത്, സർപ്പങ്ങളെ. ആ മൃത്യുവിലേക്ക് അയാൾ അധപ്പതിക്കാം. എങ്കിലും അയാൾ അതൊന്നും തന്നെ വകവയ്ക്കുന്നില്ല. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എപ്പോഴെങ്കിലും ലഭിക്കുന്ന തുച്ഛമായിട്ടുള്ള സന്തോഷത്തെ നമ്മൾ വളരെയധികം ആഗ്രഹിക്കുന്നു. അതിൽ ആസക്തരായി, ഭൗതിക സുഖഭോഗങ്ങളിൽ ആസക്തരായി അനുനിമിഷവും നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളെയും ക്ലേശങ്ങളെയും ഒന്നും തന്നെ വകവയ്ക്കാതെ, തന്റെ ആയുസ് എപ്പോൾ വേണമെങ്കിലും തീരാം എന്നുള്ളതും നമ്മൾ വകവയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ തുച്ഛമായിട്ട് ലഭിക്കുന്ന ആ ഭൗതിക സുഖങ്ങളിൽ ആസക്തരാകുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ അവിടെ നിന്ന് ആ മനുഷ്യന്റെ നേരെ കൈ നീട്ടുന്നുണ്ട്. അതായത് ആ ഭഗവാനിലേക്ക് ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ മരം മുറിഞ്ഞു വീണാലും അയാൾ മൃത്യുവിലേക്ക് വീഴുന്നില്ല. പിന്നെയോ ഒരു കൈ കൊണ്ട് ഭഗവാൻ നമ്മളെ താങ്ങി പിടിക്കാനുണ്ടാകും. അങ്ങനെ പുനർജന്മം അല്ലെങ്കിൽ മരണം എന്നുള്ള ആ ദുഃഖത്തിലേക്ക് നമ്മളെ വീഴാതെ ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നു. അതാണ് കാണിക്കുന്നത്. ഭഗവാനിലേക്ക് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ മരണത്തിലേക്ക്, പുനർജന്മത്തിലേക്ക് നമുക്ക് വരേണ്ടി വരില്ല. ഭഗവാൻ നമ്മളെ രക്ഷിക്കും. പക്ഷേ അതിന് നമുക്ക് സമയമില്ല. അതാണ് ഇവിടെ കാണിക്കുന്നത്. അയാൾ ഭൗതിക സുഖങ്ങളിൽ ആസക്തനായി അതിൽ തന്നെ മുഴുകിയിരിക്കുന്നു. അങ്ങനെ ഭഗവാനിലേക്ക് തിരിയാൻ നമുക്ക് സമയമില്ല. അതാണ് മൃത്യു സംസാര സാഗരം. എത്രമാത്രം അധപ്പതിച്ച ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. കാരണം നമ്മുടെ ദുരിതങ്ങളെയും ക്ലേശങ്ങളെയും അടുത്ത ജന്മം എന്തായിരിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. മരണം എപ്പോൾ വരുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ഇനി എന്താണ് അനുഭവിക്കാനുള്ളത് അതും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നില്ല. വളരെയധികം കഷ്ടമാണ്. അപ്പോൾ പക്ഷേ ആരെങ്കിലും ഭഗവാനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നു അവരെ മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് ഭഗവാൻ സ്വയം രക്ഷപ്പെടുത്തും. അതിനു വേണ്ടിയിട്ടുള്ള വഴികളാണ് ഭഗവാൻ ഇനി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഭഗവാനെ നമ്മൾ ആരാധിക്കണം? ആരാണ് ശുദ്ധഭക്തൻ? ഭഗവാന്റെ ദൃഷ്ടിയിൽ പരമശുദ്ധനായിട്ടുള്ള, ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഭക്തൻ ആരാണ്? അയാൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്? അതാണ് അടുത്ത ശ്ലോകത്തിലൂടെ പറയുന്നത്. അങ്ങനെ ഭഗവാൻ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഭക്തനിൽ നിന്ന് താഴേക്ക് വരുന്നു. അതായത് നമ്മൾ സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാം, അതിനുള്ള പല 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 വഴികൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യം 8ാമത്തെ ശ്ലോകം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയുടെ സേവനം, കേവല ഭക്തി, ശുദ്ധഭക്തി. അതായത് നമ്മുടെ പൂന്താനത്തെ പോലെ, കുരൂരമ്മയെ പോലെ എങ്ങനെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാം എന്നാണ് 8ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അതായത് ഭഗവാനിൽ സദാസമയവും മനസ്സുറപ്പിച്ച, മനസ്സിൽ വേറെ ചിന്തകൾ ഒന്നും തന്നെ വരാൻ പാടില്ല. അന്യ അഭിലാഷിത ശൂന്യം, വേറെ ഒരു ആഗ്രഹങ്ങളും പാടില്ല. ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനം കർമ്മം മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ആലോചിക്കേണ്ട. മുന്നിൽ ഭഗവാനുണ്ട്, ഭഗവാനെ ആരാധിക്കുക, അത്രമാത്രം. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ജീവിക്കുക. സ്വന്തം കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിക്കുക. സദാസമയവും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. ബുദ്ധി കൊണ്ട് വേറെ ചിന്തകളൊന്നും പാടില്ല.
ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഒഴിഞ്ഞു വെച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഭക്തൻ എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ വാഴും. അതായത് ഭഗവാൻ സദാസമയവും ആ ഭക്തന്റെ ഒപ്പം ഉണ്ടാകും എന്നർത്ഥം. അതാണ് പരിശുദ്ധമായിട്ടുള്ള ഭക്തി. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തിയാണ് അങ്ങനെ പറയുന്നത്. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹരിദാസ് ഠാക്കൂർ എന്നുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹം ഒരു ദിവസം 3 ലക്ഷം തവണ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിന്റെ ആഹാരവും എത്ര സമയം ബാക്കിയുണ്ടോ അത്ര സമയം മാത്രം ആഹാരവും ഉറക്കവും സദാസമയവും ഭഗവാന്റെ ആ ഒരു തിരുനാമ ജപത്തിൽ മുഴുകിയത് കൊണ്ട് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് നാമാചാര്യ എന്നുള്ള ആചാര്യ പദവി കൊടുത്തിരിക്കുന്നു. ഭഗവാന്റെ തിരുനാമം ഉച്ചരിക്കുന്നതിൽ ആചാര്യനായിരുന്നു അദ്ദേഹം എന്ന്. അങ്ങനെ സദാസമയവും ഭഗവാന്റെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നവർ ശുദ്ധഭക്തന്മാരാണ് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ നമ്മൾക്കത് ചിലപ്പോൾ ചെയ്യാൻ സാധിക്കില്ല. കാരണം ശുദ്ധഭക്തരാകുവാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മൾ ഇപ്പോഴും ശരീരബോധത്തിലാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാൻ അടുത്ത വഴി പറഞ്ഞു തരുന്നു. അധചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അങ്ങനെ സദാസമയവും ഭഗവാനിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നമുക്ക് കഴിയില്ല. നമുക്ക് ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നമ്മൾ ഫാമിലിയോട് കൂടി ജീവിക്കുന്നവരാണ്. നമുക്ക് ഒരുപാട് ജോലികളുണ്ട്, കടപ്പാടുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? പക്ഷെ എങ്കിലും ഭഗവാനെ ആരാധിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ്, ഭഗവാനെ പ്രാപിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് എങ്കിൽ ഭഗവാൻ പറയുന്നു ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട്, അതായത് പറയുന്ന പോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാനെ കുറിച്ച് സദാസമയവും കേട്ടുകൊണ്ടിരിക്കുക, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ സ്വയം വായിച്ച് മനസ്സിലാക്കുക, പിന്നെയോ ഭഗവാന് നിവേദ്യം അർപ്പിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കുക. അങ്ങനെയുള്ള നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭഗവാനെ പ്രാപിക്കണം, ഭഗവത് ധാമത്തിലേക്ക് പോകണം, എനിക്കിനി ഒരു പുനർജന്മം വേണ്ട. സദാസമയവും അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭഗവാന്റെ ശുദ്ധഭക്തനാകാനുള്ള പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട്, ഭക്തിയോഗത്തിന്റെ സാധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ, ആഗ്രഹം വളർത്തുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. പക്ഷേ അതിനും നമുക്ക് സാധിച്ചില്ല. കാരണം നമുക്ക് സമയമില്ല. രാവിലെ മുതൽ രാത്രി വരെ നമുക്ക് ജോലിയുണ്ട്. കാരണം ജോലിക്ക് പോയാലേ ശമ്പളം കിട്ടുകയുള്ളൂ. ആ ശമ്പളം കൊണ്ട് വേണം കുടുംബം പുലർത്താൻ. അങ്ങനെയുള്ള ചിന്തകളെല്ലാം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ഭക്തിയോഗത്തിന്റെ സാധനകൾ ചെയ്യാനുള്ള സമയമില്ല. അങ്ങനെയാണെങ്കിലോ അടുത്ത വഴി ഭഗവാൻ പറഞ്ഞു തരുന്നു. അഭ്യാസേപ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ല എങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പോൾ നമുക്കങ്ങനെ ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ സമയമില്ല, ഭഗവത്ഗീത, ഭാഗവതം കേൾക്കാൻ സമയമില്ല, വായിക്കാൻ സമയമില്ല. അങ്ങനെയുള്ള കഷ്ടപ്പാടുകളെല്ലാം ഉണ്ട്. കാരണം ഫാമിലി ഉണ്ട്, രാവിലെ ജോലിക്ക് പോയാൽ രാത്രിയെ തിരിച്ചു വരുള്ളൂ, സമയമില്ല എന്നുണ്ടെങ്കിൽ ശരി, ജോലി ചെയ്ത് നമ്മൾ സമ്പാദിക്കുന്നുണ്ട്. ആ സമ്പാദനത്തിന്റെ ഒരു പങ്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവർക്ക്, ഭക്തന്മാർക്കായിട്ട് നീക്കിവെക്കൂ. അതുവഴി ഭഗവാന്റെ കർമ്മം ചെയ്യുക. ഭഗവാൻ പറയുന്നത് മദർത്ഥമപി കർമാണി, എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഭഗവാന് വേണ്ടി എന്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിക്കുക. അതായത് ഭഗവാന്റെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയമില്ലെങ്കിൽ അതിന് സമയമുള്ളവരുണ്ട്, ഭക്തന്മാരുണ്ട്. ആ ഭക്തന്മാർക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടുന്ന
സഹായങ്ങൾ നമുക്ക് ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്യുക. അതാണ് പ്രഭുപാദ ഇവിടെ എഴുതിയിരിക്കുന്നത്. എങ്ങനെ നമുക്കത് ചെയ്യാൻ സാധിക്കും? ഇവിടെ കൊടുത്തിരിക്കുന്നത് ആൽഫ്രഡ് ഫോർഡ് എന്നുള്ള ഫോർഡ് കമ്പനി, എല്ലാവരും കേട്ട് കാണും. ഫോർഡ് കാർ നമ്മുടെ ഇവിടെയും എല്ലാം കാണാം. ഫോർഡ് കാർ ആ കാറിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആൽഫ്രഡ് ഫോർഡ് ആണ്. അദ്ദേഹം പ്രഭുപാദരുടെ നേരിട്ടുള്ള ശിഷ്യനാണ്. പ്രഭുപാദരാണ് അദ്ദേഹത്തിന് ശിഷ്യത്വം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇസ്കോണിനെ വളരെയധികം സഹായിക്കുന്നു. ബില്യണയറാണ് അദ്ദേഹം. പക്ഷെ എങ്കിലും അദ്ദേഹം ഇസ്കോണിന് വേണ്ടി സമയം കണ്ടെത്തുന്നു, കൃഷ്ണന് വേണ്ടി സമയം ചെലവഴിക്കാൻ കണ്ടെത്തുന്നു. അദ്ദേഹം ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നു. ഇസ്കോണിന്റെ അമ്പലങ്ങൾ പണിയാനുള്ള സഹായം എല്ലാം തന്നെ അദ്ദേഹമാണ് ചെയ്യുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് മായാപൂർ ചന്ദ്രോദയ മന്ദിറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് അവരുടെ തന്നെ വേദിക് പ്ലാനറ്റോറിയം എന്നുള്ള ഒരു വലിയ അമ്പലം അവിടെ പൂർത്തിയായിക്കൊണ്ട് വന്നിരിക്കുന്നു. പൂർത്തിയായി ഓൾമോസ്റ്റ്. ആ വേദിക് പ്ലാനറ്റോറിയം പണിയാനുള്ള സഹായം എല്ലാം തന്നെ അദ്ദേഹമാണ് ചെയ്തത്. അതുപോലെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക എന്ന് ഭഗവാൻ പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്നത്, കർമ്മം ചെയ്യുന്നത്? ഭക്തന്മാരെ സഹായിക്കുക. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അതായത് നമുക്ക് സമയമില്ലാത്തത് കൊണ്ട്, നമുക്ക് പ്രാരാബ്ദമെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭഗവാനെ കുറിച്ച്, ഭഗവാന് വേണ്ടി സാധനാ ഭക്തികളെല്ലാം ചെയ്യാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. ശരി, നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട്. ആ കർമ്മത്തിന്റെ മുഴുവനായിട്ടും വേണ്ട, മുഴുവൻ നമ്മുടെ ഫാമിലിക്കും എല്ലാം വേണ്ടി വരും. പക്ഷെ 1% ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സേവകൾ ചെയ്യുന്ന ഭക്തന്മാർക്ക് ആ ഭഗവാന്റെ സേവകൾ ചെയ്യാൻ സഹായകമായിട്ട് കൊടുക്കുക. ഭഗവാന്റെ അമ്പലം പണിയുന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിന് സഹായകമായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കുക. അമ്പലത്തിൽ അന്നദാനം ഉണ്ടെങ്കിൽ അന്നദാനത്തിന് വേണ്ടി കുറച്ച് എന്തെങ്കിലും സഹായിക്കുക. അമ്പലത്തിൽ ഭഗവാന്റെ ഉത്സവങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിന് നമ്മൾ കുറച്ചെന്തെങ്കിലും സഹായിക്കുക. അങ്ങനെ നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. കർമ്മഫലം ഇല്ലാതാകുന്നതോടുകൂടി നമ്മൾ പരിശുദ്ധരാകുന്നു. പരിശുദ്ധരായാൽ ഭഗവാനിലേക്ക് വളരെ എളുപ്പത്തിൽ ചെന്ന് ചേരാൻ, ഭക്തിയിലേക്ക് വളരെ എളുപ്പത്തിൽ ഉയരാൻ സാധിക്കും. അങ്ങനെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങളെ പ്രചരിപ്പിക്കാനും ഭഗവാന്റെ പ്രത്യേക സേവകൾ ചെയ്യാനും നമ്മൾ തയ്യാറാകണമെന്ന്. അതുപോലെ തന്നെ ഇസ്കോൺ മംഗളൂരു ഇസ്കോണിനെ കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മംഗളൂരു ഇസ്കോണും ഇപ്പോൾ ഒരു അമ്പലം പണിയുന്നുണ്ട്. ഓൾമോസ്റ്റ് അമ്പലത്തിന്റെ ഒരു 25% പൂർത്തിയായി. കാരണം അവർ ഇപ്പോൾ ഏപ്രിൽ ഷിഫ്റ്റ് ചെയ്യാൻ പോകുകയാണ് അങ്ങോട്ട്. അമ്പലം പണി പൂർത്തിയായിട്ടില്ല, എന്നാലും ബ്രഹ്മചാരി ആശ്രമം എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് മാറാൻ പോകുകയാണ്. അപ്പോൾ അതിന് ഒരുപാട് ചെലവുണ്ട്. കുറച്ച് നല്ല ഭംഗിയായിട്ടാണ് അമ്പലം പണിയുന്നത്. അപ്പോൾ ആ അമ്പലത്തിന് വേണ്ടിയിട്ടും അമ്പലത്തിനെ കുറിച്ച് ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിന്റെ ഫോട്ടോ എല്ലാം കാണിക്കാം. അപ്പോൾ അവിടുത്തെ നിത്യനിദാന ചെലവുകൾക്ക് ഒരുപാട് ചെലവാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് ആകുന്നിടത്തോളം നമുക്ക് പറ്റുന്ന സേവകൾ ചെയ്യുക. അല്ലാതെ വലിയ വലിയ ആൾക്കാർ കൊടുക്കുന്നത് പോലെ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം നമുക്കും എല്ലാവർക്കും പ്രാരാബ്ദമുണ്ട്. പക്ഷേ ഒന്നും കൊടുക്കാതിരിക്കുന്നതിനേക്കാൾ ഭഗവാന് വേണ്ടിയല്ലേ, ഭഗവാൻ കുറച്ചെന്തെങ്കിലും നമ്മുടെയൊക്കെ ആവുന്നിടത്തോളം ഭഗവാനെ സേവിക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഭഗവാന്റെ നിത്യനിദാന ചെലവുകളെ കുറിച്ചാണ്. തുളസിഹാര സേവ, പുഷ്പാലങ്കാര സേവ, രാജഭോഗ സേവ, പിന്നെ അതുപോലെ ഉത്സവ ദിവസങ്ങളിലെ ധൂപസേവ, ഇതെല്ലാം നിങ്ങൾക്ക് ആവുന്നിടത്തോളം എന്തെങ്കിലും ഒരു ചെറിയ എമൗണ്ട് ഭഗവാന് വേണ്ടി ചെലവഴിക്കാനായിട്ട് അപേക്ഷിക്കുന്നു. അതുവഴി നമ്മുടെ കർമ്മഫലത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. പക്ഷെ അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലോ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ വീട്ടുകാരും സമ്മതിക്കുന്നില്ല, ഒരു നയാ പൈസ കൊടുക്കാൻ വീട്ടുകാരും സമ്മതിക്കുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ ഉള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണെങ്കിലോ അവർക്ക് വേണ്ടി അടുത്ത വഴി ഭഗവാൻ പറയുകയാണ്. അഥൈതദപ്യശക്തോസി കർത്തും മധ്യോഗമാശ്രിതഃ
സർവകർമ്മഫലത്യാഗം തതഃ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? ഭഗവാൻ പറയുന്നത്, എന്തെങ്കിലും ചാരിറ്റി, ദാനം ചെയ്യൂ നിങ്ങളുടെ കർമ്മഫലങ്ങൾ. കാരണം ഇങ്ങനെ നമ്മൾ കർമ്മം ചെയ്ത് അതിന്റെ ഫലം കൂട്ടി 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 വെക്കുമ്പോൾ അത് നമ്മളെ അടുത്ത ജന്മത്തിലേക്ക്, പിന്നീട് അടുത്ത ജന്മത്തിലേക്ക് അങ്ങനെ നമ്മളെ തള്ളി തള്ളി കൊണ്ടുപോകുന്നു. കാരണം കർമ്മഫലമാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് ആ കർമ്മഫലത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. ശരി, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, പക്ഷേ ആഗ്രഹമൊന്നുമില്ലാതെ നമ്മുടെ കർമ്മഫലത്തെ ഏതെങ്കിലും ചാരിറ്റിക്ക്, അനാഥാലയം, ആശുപത്രി പണിയാൻ, സ്കൂളുകൾ പണിയാൻ, അങ്ങനെ പല വിധത്തിലുള്ള സാമൂഹിക സേവനങ്ങളുണ്ട്. അവയ്ക്ക് വേണ്ടി ആ കർമ്മഫലത്തെ ഉപയോഗിക്കൂ. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആ ത്യാഗ മനസ്ഥിതി കാരണം നമ്മുടെ കർമ്മഫലം ഇല്ലാതായി നമുക്ക് പരിശുദ്ധമാകാം. പരിശുദ്ധമായ മനസ്സിൽ ആധ്യാത്മിക ജ്ഞാനം വളരെ വേഗത്തിൽ വളരുന്നു. ഭഗവാനെ കുറിച്ച് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് സർവകർമ്മഫലങ്ങളെയും ത്യജിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആത്മജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുക. ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗസ്ത്യാഗാശ്ചാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക. വേദങ്ങൾ പഠിച്ച്, പുരാണങ്ങൾ പഠിച്ച്, ഉപനിഷത്തുകൾ പഠിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ആ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ജ്ഞാനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കി ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിക്കാൻ പരിശ്രമിക്കുക. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കി തന്റെ കർമ്മഫലങ്ങളെ മുഴുവനും ഉപേക്ഷിക്കാൻ പരിശ്രമിക്കുക. കാരണം കർമ്മഫലങ്ങൾ ഉള്ളിടത്തോളം നമുക്ക് മുക്തി ലഭിക്കില്ല. കാരണം ആ കർമ്മഫലങ്ങൾ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ജ്ഞാനം സമ്പാദിച്ച് കർമ്മഫലങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കി ആ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ പരിശ്രമിക്കുക. അതുവഴി ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ കർമ്മഫലങ്ങൾ മൂലം നമുക്ക് ക്ലേശങ്ങളും ദുരിതങ്ങളും എല്ലാം നമ്മളെ പിന്തുടരുന്നു. അപ്പോൾ ആ കർമ്മഫലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുക വഴി മനഃശാന്തി ലഭിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് പടിപടിയായിട്ട് നമുക്ക് മുന്നേറാനുള്ള വഴിയാണ് ഭഗവാൻ പറയുന്നത്. അതായത് ആദ്യം ജ്ഞാനം സമ്പാദിക്കുക. പുസ്തകങ്ങൾ വായിച്ച്, ഗ്രന്ഥങ്ങൾ വായിച്ച്, കേട്ട് നമ്മൾ ജ്ഞാനം സമ്പാദിക്കുക. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കർമ്മഫലങ്ങളെയെല്ലാം അതിലൂടെ, ആ ജ്ഞാനാർജനത്തിലൂടെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാനുള്ള വഴി നോക്കുക. അതുവഴി നമുക്ക് ഭക്തരാകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഭക്തനായി കഴിഞ്ഞാൽ ആ ഭക്തനിൽ അനേകം ദൈവീക ഗുണങ്ങൾ വളർന്നു വരുന്നു. കാരണം ഭക്തൻ സദാസമയവും ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്തുകൊണ്ട്, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ട്, ഭഗവാനെ മനസ്സിലാക്കി ഹൃദയത്തിൽ ഭഗവാന്റെ കർമ്മങ്ങളെ, ലീലകളെയെല്ലാം സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന്റെ ഭൗതിക സ്വഭാവങ്ങളെല്ലാം തന്നെ മാറി ആധ്യാത്മികമായിട്ടുള്ള, ദൈവീകമായിട്ടുള്ള ഗുണങ്ങൾ വളർന്നു വരുന്നു. എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? അങ്ങനെയുള്ള ഗുണങ്ങൾ ഉള്ള വ്യക്തിയെ, ഭക്തനെ ഭഗവാന് വളരെയധികം പ്രിയങ്കരനാണ് എന്ന് പറയുന്നു. അപ്പോൾ 13 മുതൽ പിന്നെ 19 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്ര കരുണയേവ ച നിർമ്മമോ നിരഹങ്കാരഃ സമദുഃഖ സുഖക്ഷമീ സന്തുഷ്ടഃ സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിത മനോ ബുദ്ധിർയോ മദ്ഭക്തഃ സമേ പ്രിയഃ. അദ്വേഷ്ടാ സർവഭൂതാനാം. സർവഭൂതാനാം എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളോടും അദ്വേഷ്ട, ദേഷ്യം ഒന്നുമില്ല, എല്ലാവരോടും ഒരുപോലെ. മൈത്രഃ കരുണ ഏവച്ച, എല്ലാവരോടും മൈത്രി, അതായത് സുഹൃത് ഭാവേന കരുണ, എല്ലാവരോടും ആ ഒരു എന്താണ് പറയുന്നത്, കരുണ എന്ന് പറയുമ്പോൾ അവരോട് വളരെ കരുണയോടുകൂടി പ്രവർത്തിക്കുന്ന, കാരണം അവരുടെ ദുഃഖത്തിൽ വളരെ ദുഃഖിക്കുകയും അവരുടെ സുഖത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും ആ ഒരു സുഹൃത് ഭാവേന പെരുമാറുന്ന, നിർമ്മമോ നിരഹങ്കാരഃ, ഞാനെന്നുള്ള അഹങ്കാരം ഒന്നുമില്ലാതെ, സമദുഃഖ സുഖക്ഷമി,
ദുഃഖമായാലും സുഖമായാലും എല്ലാം ഒരുപോലെ ട്രീറ്റ് ചെയ്യുന്നു. അതായത് സുഖം വരുമ്പോൾ വളരെയധികം സന്തോഷിക്കുകയോ ദുഃഖം വരുമ്പോൾ വളരെയധികം ദുഃഖിക്കുകയോ ഒന്നും ചെയ്യാതെ എല്ലാ നിലയിലും തനിക്ക് എല്ലാം തന്നെ ശാരീരികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സമയത്തും ഒരേമായ തുല്യമായിട്ടുള്ള അവസ്ഥയെ പ്രാപിക്കുന്ന സന്തുഷ്ടഃ സതതം യോഗി, സദാസമയവും സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം വർത്തിക്കുന്നത്. യോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? യോഗി എന്ന് പറഞ്ഞാൽ സദാസമയവും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തൻ. അതാണ് യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക, ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. അതിനെ യോഗം എന്ന് പറയുന്നു. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക. ഭക്തിയോഗം ഭക്തിയിലൂടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള യോഗി യഥാത്മാ ദൃഢനിശ്ചയ, ദൃഢനിശ്ചയത്തോടുകൂടി മയ്യർപ്പിത മനോബുദ്ധിർ, ഭഗവാനിൽ അർപ്പിച്ച മനസ്സും ബുദ്ധിയോടും കൂടി യോമത് ഭക്ത സമേ പ്രിയ, അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് വളരെ പ്രിയങ്കരനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം സുദാമാവ് അല്ലെങ്കിൽ കുചേലൻ, നമ്മൾ കുചേലൻ എന്ന് വിളിക്കുന്ന സുദാമാവിന്റെ കഥയാണ്. അദ്ദേഹം ഇതുപോലെ തന്നെ വളരെയധികം ദരിദ്രനാണെങ്കിലും അതിൽ ഒരു പരാതിയുമില്ല. എല്ലായ്പ്പോഴും അദ്ദേഹം സന്തുഷ്ടനായിരുന്നു. ആഹാരം വയറ് നിറഞ്ഞില്ലെങ്കിലും ആരെങ്കിലും ആഹാരം കൊടുത്താലും ഇല്ലെങ്കിലും ഒന്നും തന്നെ അദ്ദേഹത്തെ അലട്ടിയിരുന്നില്ല. ആരോടും കംപ്ലൈന്റ് ഇല്ല, ആരെയും ദ്വേഷിക്കുന്നില്ല. അങ്ങനെയുള്ള എന്നാൽ സദാസമയവും ഭഗവാൻ കൃഷ്ണനെ ആലോചിച്ചുകൊണ്ട് കൃഷ്ണന്റെ സ്മരണയിൽ ഇരുന്നു കൊണ്ടിരുന്ന ആ ഭക്തൻ കുചേലൻ ഭഗവാൻ എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു നമുക്ക് കാണാം. ഭഗവാൻ തന്നെ സ്വയം അദ്ദേഹത്തിന്റെ കാല് കഴുകുന്നു. രുക്മിണി ദേവിയുടെ കിടക്കയിലാണ് അദ്ദേഹത്തെ കട്ടിലിലാട്ടി ഇരുത്തിയത്. അദ്ദേഹത്തിന്റെ കാൽ സ്വയം കഴുകി ആ വെള്ളം തന്റെയും തന്റെ ഭാര്യമാരുടെയും തലകളിൽ തളിക്കുന്നു, ശുദ്ധിയാകാൻ വേണ്ടിയിട്ട്. ഭഗവാൻ എന്താണ് ഇനി ശുദ്ധിയാകാനുള്ളത്? ഒന്നല്ല, എന്റെ ഭക്തൻ എന്നേക്കാൾ മേലെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ഭക്തന്റെ ആ ചരണ ധൂളി തന്റെയും തന്റെ പത്നിമാരുടെയും ശിരസിൽ തളിച്ച് അദ്ദേഹം ആ ഭക്തനെ വളരെയധികം ആദരണീയനാക്കുന്നു. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ചയഃ ഹർഷാമർഷഭയോദ്വേഗൈർമുക്തോ യഃ സ ച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അതായത് ഭക്തനാൽ വേറെ ഒരാൾക്കും ഒരു ദുഃഖവും ഉണ്ടാകില്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കാരണം ഭക്തന് സമചിത്തനാണ്, എല്ലാവരെയും ഒരേപോലെ, ആരും അസൂയയോ ഒന്നും തന്നെ ഇല്ലാതെ എല്ലാവരെയും എന്നാൽ തന്റെ സുഹൃത്തുമാക്കുന്നില്ല, തന്റെ ശത്രുവാക്കുന്നില്ല. എല്ലാവരും ഭക്തമാണ് എന്നുള്ള അറിവോടുകൂടി പെരുമാറുന്ന അദ്ദേഹം എന്നാൽ മറ്റുള്ളവർ തന്നെ ബുദ്ധിമുട്ടിച്ചാലും അതിൽ ബുദ്ധിമുട്ടും അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നില്ല. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നു. കാരണം അദ്ദേഹം ഭക്തനാണ്. ഭഗവാൻ തന്നെ സംരക്ഷിക്കാൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഏത് സിറ്റുവേഷനിലും സമചിത്തനായിരിക്കുന്നു. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനാണ് എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു ഭഗവാന്റെ ഒരു ഭക്തന്റെ കഥ തന്നെയാണ് അത്. അതായത് അദ്ദേഹം ഒരു വിദ്യാധരനായിരുന്നു. അദ്ദേഹം വിമാനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ശിവപാർവതിമാർ അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ കൈലാസത്തിൽ ഇരുന്നു കൊണ്ട് തന്റെ ഭക്തൻ ശിവപാർവതിമാർ ഭഗവാനെ കുറിച്ചുള്ള ചർച്ചകളിൽ മുഴുകിയിരിക്കുകയാണ്. നാരദനെ കാണാം, മറ്റുള്ള മഹർഷിമാരെ എല്ലാവരെയും കാണാം. അപ്പോൾ ഇദ്ദേഹം വിമാനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാണുന്നത് എന്താണ്? ഭഗവാൻ ശിവൻ വളരെ സീരിയസ് ആയിട്ടാണ് കൃഷ്ണന്റെ വിഷ്ണുവിന്റെയും കഥകളെല്ലാം ചർച്ച ചെയ്യുന്നത്. പക്ഷെയോ മുമ്പിലാണെങ്കിൽ ഇരിക്കുന്നത് മഹർഷിമാരെല്ലാവരുമാണ്. പക്ഷേ പാർവതി ദേവി ഭഗവാൻ ശിവന്റെ മടിയിലാണ് കയറിയിരിക്കുന്നത്. നമ്മൾ സാധാരണ ഈ ഭൗതിക തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അത് വളരെയധികം ഒരു വിഷമം നൽകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം മഹർഷിമാരെല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരായിരിക്കുമ്പോൾ, എസ്പെഷ്യലി നാരദൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ബ്രഹ്മചാരിയാണ്. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് ശിവന്റെ മടിയിൽ പാർവതി ദേവി ഇരിക്കുന്നു.
എന്നിട്ടാണ് ഭഗവാൻ ശിവൻ ഭക്തിയെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് അദ്ദേഹത്തിന് ഒരു ചിരി വന്നു. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനെ കണ്ടിട്ട് ആ ഭക്തൻ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ പാർവതി ശിവൻ അതിനെയൊന്നും കാര്യമാക്കിയില്ല. കാരണം ശിവൻ അറിയാം അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തനാണ്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് അങ്ങനെ കളിയാക്കുകയൊന്നുമല്ല ചെയ്തത്. ആ സിറ്റുവേഷൻ കണ്ടിട്ട് അദ്ദേഹത്തിന് ആ ഭക്തിയോട് കൂടിയുള്ള ശിവനോടുള്ള ആദരവോട് കൂടി അദ്ദേഹം ആ ഒരു ആധ്യാത്മികമായിട്ടുള്ള സിറ്റുവേഷൻ, കാരണം ആരും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാം ശിവനും പാർവതിയും ഭഗവത് ഭക്തന്മാരാണ് എന്ന്. അതുകൊണ്ട് എല്ലാവരും തന്നെ ആധ്യാത്മികമായിട്ടുള്ള ലോകത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അത് ഇദ്ദേഹത്തിനും അറിയാം. പക്ഷേ എങ്കിലും പാർവതി ദേവിക്ക് അദ്ദേഹം ചിരിച്ചിഷ്ടമായില്ല. അദ്ദേഹത്തെ എന്ത് ചെയ്തു? പാർവതി ദേവി അദ്ദേഹത്തെ ശപിക്കുന്നു. അതായത് നീ ഭൂമിയിൽ പോയി ഒരു അസുരനായിട്ട് ജനിക്കാനായിട്ട് അദ്ദേഹത്തെ ശപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ അതാണ് ഇവിടെ സിറ്റുവേഷൻ ആയിട്ട് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാലും ഒരു ഭക്തൻ അതിൽ അസ്വസ്ഥനായി തീരുകയോ ഭയപ്പെടുകയോ ദുഃഖിതനാവുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന്. കാരണം ഭക്തൻ തനിക്ക് വരുന്ന ഏത് അസ്വസ്ഥതകളെയും ഭഗവാന്റെ അനുഗ്രഹമായിട്ട് എടുക്കുന്നു. കാരണം അതുവഴി എന്ത് സംഭവിച്ചു? അദ്ദേഹം ഭൂമിയിൽ ഒരു അസുരനായിട്ട് ജനിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? ഇന്ദ്രൻ അദ്ദേഹത്തെ വധിച്ച് വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കുന്നു. ഏതവസ്ഥയിലാണെങ്കിലും ഭക്തൻ ഒരിക്കലും തന്നെ തന്റെ ഭഗവാനെ അല്ലെങ്കിൽ ഭക്തിയെ മറക്കുന്നില്ല. ആ അവസ്ഥയിലും അദ്ദേഹം സദാസമയവും അസുരനായിട്ട് ജനിച്ചു അദ്ദേഹം സദാസമയവും ഭഗവാന്റെ ഭക്തനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിച്ചു. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥഃ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്തഃ സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ പ്രഭുപാദ സാധാരണമായിട്ട് അദ്ദേഹം ലോകമെമ്പാടും കൂടെ ഭൂമിയിൽ എല്ലായിടത്തും ഇസ്കോൺ അമ്പലങ്ങൾ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അദ്ദേഹം ഇവിടെ നിന്ന് സമാധിയാകുന്നതിന് മുൻപ് 108 ദിക്കിൽ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അവിടെ പൂജയും എല്ലാം തുടങ്ങിയിട്ടാണ് അദ്ദേഹം ഇഹലോകം വെടിഞ്ഞത്. പക്ഷെ എന്നാലും അദ്ദേഹം സാധാരണ ആൾക്കാരെ പോലെ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്ത് പണം ഉണ്ടാക്കിയിട്ടല്ല അതൊന്നും ചെയ്തത്. സാധാരണമായിട്ടുള്ള കർമ്മക്രമങ്ങൾ ഒന്നും തന്നെ അനുഷ്ഠിച്ചില്ല അദ്ദേഹം. പിന്നെയോ പൂർണ്ണമായിട്ടും ഭഗവാനെ ആശ്രയിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിൽ ഇരുന്നു കൊണ്ട് ഒരു ഉത്കണ്ഠയോ വ്യഥയോ ഒന്നും തന്നെ ഇല്ലാതെ സദാസമയവും ഭഗവാന്റെ സേവനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്രയും ഒരു വലിയ നിലയിലേക്ക് എത്താൻ സാധിച്ചു. അങ്ങനെയുള്ളവരാണ് ഭക്തൻ. അങ്ങനെ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയും പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തിൽ ഇരിക്കുകയും ചെയ്യുന്നവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള ഭക്തന്മാർ. യോന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിയഃ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ദ്വേഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. ഇവിടെ കാണിച്ചിരിക്കുന്നത് പ്രഹ്ലാദ കുമാരനാണ്, ഹിരണ്യകശ്യപുവിന്റെ മകൻ. ഹിരണ്യകശ്യപു പല വിധത്തിൽ പ്രഹ്ലാദ കുമാരനെ വധിക്കാനായിട്ട് പരിശ്രമിച്ചു. പക്ഷേ എന്തെല്ലാം അവസ്ഥകൾ, വളരെ പേടിപ്പെടുത്തുന്ന ആനയുടെ ചവിട്ടുകൊണ്ട് ആനയെ കൊണ്ട് ചവിട്ടിച്ച് കൊല്ലാൻ നോക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഒരിക്കലും പതറിയില്ല, ഒരിക്കലും പേടിച്ചില്ല. എന്തെല്ലാം സിറ്റുവേഷൻ ആയാലും ആരോടും അച്ഛനോട് ദേഷ്യമോ അച്ഛന്റെ പ്രവൃത്തിയിൽ ദുഃഖിക്കുകയോ അച്ഛനോട് അസൂയയോ ഒന്നും തന്നെ പ്രഹ്ലാദകുമാരനുണ്ടായിരുന്നില്ല. പിന്നെയോ എല്ലാം തന്നെ ഭഗവതിച്ച പ്രകാരമേ നടക്കുകയുള്ളൂ. എനിക്ക് എന്ത് സംഭവിക്കാനുണ്ടോ അത് സംഭവിക്കും. പക്ഷേ ഞാൻ ഒരിക്കലും നാരായണ നാമം ഉപേക്ഷിക്കില്ല. ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം സദാസമയവും ഭഗവാനിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവനാണ് എന്ന് പറയും. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിതഃ
തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതഃ സ്ഥിരമതിർഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാന അപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേവിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിച്ചവൻ സദാതനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ശത്രുക്കളായാലും മിത്രങ്ങളായാലും എല്ലാവരോടും സമഭാവന. കാരണം എല്ലാവരും ശത്രുവും മിത്രവും എല്ലാം തന്നെ ശരീരത്തിനോടനുബന്ധിച്ചല്ലേ ലഭിക്കുന്നത്. നമ്മൾ ജീവാത്മാവിന് ഈ ശത്രുക്കളും മിത്രങ്ങളും ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. കൂടാതെ മാന അപമാനങ്ങൾ, ആരെങ്കിലും തന്നെ പ്രശംസിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ അപമാനിച്ചാലോ അതൊന്നും തന്നെ അങ്ങനെയുള്ള ഭക്തന്മാരെ ബാധിക്കുന്നില്ല. ശീതോഷ്ണം, സുഖദുഃഖം, ആദരവ് അനാദരവ് ഇതെല്ലാം തന്നെ ശാരീരികമാണ്, ഇന്ദ്രിയങ്ങളാൽ അനുഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലൊന്നും തന്നെ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യാത്ത ഒരാൾ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവരോട് കൂട്ടുകൂടുന്നില്ല. അസത് സംഗത്യാഗി, അതായത് അസത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവരോട്, ഭഗവാനെ നിരാകരിക്കുന്നവരോട് ആരോടും കൂട്ടുകൂടാതെ സദാസമയവും ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് മാത്രം സത്സംഗത്തിലിരിക്കുന്ന, എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായിട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് അംബരീഷ മഹാരാജാവിന്റെ കഥയാണ്. അംബരീഷ മഹാരാജാവ് ത്രേതായുഗത്തിലെ ശ്രീരാമചന്ദ്രന്റെ വംശത്തിലെ രാജാവായിരുന്നു. അദ്ദേഹം ഒരു വർഷത്തെ ഏകാദശി വ്രതം നോക്കുകയുണ്ടായി. ആ ഏകാദശി വ്രതം, ഒരു വർഷം കഴിഞ്ഞ ഏകാദശി വ്രതം പാരണ വീട്ടി, ആ ദ്വാദശി നാളിൽ പാരണ വീട്ടി ബ്രാഹ്മണർക്കെല്ലാം സദ്യ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് പറഞ്ഞയച്ചതിന് ശേഷം അദ്ദേഹം ഏകാദശി വ്രതത്തിന്റെ ആ നൊയമ്പ് മുഴുമിപ്പിക്കാൻ വേണ്ടിയിട്ട് തീർത്ഥം സേവിച്ച് ആഹാരം കഴിച്ച് ഏകാദശി വ്രതം അവസാനിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദുർവാസ മുനി ദുർവാസ മുനിയെ അദ്ദേഹം സ്വീകരിച്ചിരുത്തി നമുക്ക് ഒരുമിച്ച് ഏകാദശി ദ്വാദശി പാരണ വിടാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിയപ്പോൾ ദുർവാസ മുനി പറഞ്ഞു, എനിക്ക് ഞാൻ യാത്ര ചെയ്തു വന്നതുകൊണ്ട് ഞാൻ കുളിച്ചിട്ട് വരാം, ദ്വാദശി അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുളിക്കാൻ പോയി. കുളിക്കാനായിട്ട് അദ്ദേഹം ഒരു പുഴയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവിടെ അദ്ദേഹം ഒരു യോഗിയാണ്. അതായത് അനേകം ശക്തികളെല്ലാം ഉണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം അവിടെ യോഗാസനത്തിൽ ഇരുന്നു കൊണ്ട് ആ യോഗമെല്ലാം പരിശീലിക്കാൻ തുടങ്ങി. ഇവിടെ ദ്വാദശി പാരണയുടെ സമയം കഴിഞ്ഞു പോകുന്നു. ആഹാരം കഴിച്ചില്ലെങ്കിൽ ഒരു വർഷം ഏകാദശി നോറ്റത്തിന്റെ ഫലം എല്ലാം പൊയ്ക്കളയും. അതുകൊണ്ട് അംബരീഷ മഹാരാജാവിനോട് അദ്ദേഹത്തെ ഗുരുക്കന്മാർ ഉപദേശിച്ചു, അങ്ങ് സ്വല്പം തീർത്ഥം സേവിച്ച് ദ്വാദശി പാരണ വീട്ടോളൂ, അപ്പോൾ തീർത്ഥം സേവിച്ചു കഴിഞ്ഞാൽ ആഹാരം കഴിച്ചതുപോലെയും ആകുന്നില്ല എന്ന് ഉപദേശിച്ചപ്പോൾ അവരെന്ത് ചെയ്തു? അംബരീഷ മഹാരാജാവ് സ്വല്പം തീർത്ഥം സേവിച്ച് ദ്വാദശി പാരണ വീടുകയുണ്ടായി. പക്ഷെ ആഹാരമൊന്നും കഴിച്ചില്ല. എന്നാൽ ദുർവാസ മുനി അതറിഞ്ഞു. അദ്ദേഹത്തിന് ദൃഷ്ടിയുണ്ട്, അതുകൊണ്ട് അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് കോപം വരുന്ന ആളാണ്. അതാണ് അംബരീഷ മഹാരാജാവും ദുർവാസ മഹർഷിയും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ദുർവാസ മഹർഷി ശുദ്ധഭക്തനായിരുന്നില്ല, ഭഗവത് ഭക്തനായിരുന്നില്ല. അദ്ദേഹം വെറും ഒരു യോഗി മാത്രമായിരുന്നു. യോഗത്തിലൂടെ അനേകം സിദ്ധികൾ പ്രാപ്തമാക്കി അദ്ദേഹത്തിന് അത്രമാത്രം. എന്നാൽ അംബരീഷ മഹാരാജാവ് ശുദ്ധഭക്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തോഷിച്ച് അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിനായിക്കൊണ്ട് വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിന് തന്റെ സുദർശന ചക്രം സന്തോഷത്തോടെ കൊടുക്കുകയുണ്ടായി. അത്രമാത്രം ഭക്തനായിരുന്നു അദ്ദേഹം. അപ്പോൾ ദുർവാസ മുനി ഒരു ഭക്തനല്ലാത്തത് കൊണ്ട് അംബരീഷ മഹാരാജാവിനെ മനസ്സിലാക്കിയില്ല. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ ദേഷ്യപ്പെട്ട് അദ്ദേഹത്തെ ശപിക്കാനും അദ്ദേഹത്തെ വധിക്കുവാനുമെല്ലാം പുറപ്പെട്ടു. തന്റെ ജടയിൽ നിന്ന് ഒരു ഒരു രൂപത്തെ ഉണ്ടാക്കി, ഒരു രാക്ഷസ രൂപത്തെ ഉണ്ടാക്കി അംബരീഷ മഹാരാജാവിനെ കൊല്ലാനായിട്ട് പറഞ്ഞു വിടുന്നു. അപ്പോൾ അംബരീഷ മഹാരാജാവ് അതെല്ലാം കണ്ടിട്ട് സമശത്രൗച്ച മിത്രേച്ച തഥാ മാനാപമാനയോഹോ, അദ്ദേഹം കുലുങ്ങിയില്ല. അദ്ദേഹം കൈകൂപ്പി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് അവിടെ അചഞ്ചലനായിട്ട് അദ്ദേഹം നിന്നു.
ഉടനടി അദ്ദേഹത്തെ രക്ഷിക്കുവാൻ ഭഗവാന്റെ വിഷ്ണു ചക്രം, സുദർശന ചക്രം അവിടെ പ്രത്യക്ഷപ്പെട്ടു. സുദർശന ചക്രം ഈ കൃത്യയെ വധിക്കുകയും തിരിച്ച് ആ ദുർവാസ മഹർഷിയുടെ പുറകെ പാഞ്ഞു. കാരണം ഇതിനെല്ലാത്തിനും കാരണം ദുർവാസ മഹർഷിയാണ്. ദുർവാസ മഹർഷി പേടിച്ചു പോയി. അതാണ് ഒരു ഭക്തനും ഭക്തനല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. അംബരീഷ മഹാരാജാവ് ആ രാക്ഷസി വരുന്നത് കണ്ടിട്ടും അനങ്ങിയില്ല. ഭക്തിയോടുകൂടി അവിടെ നിന്നു ഭഗവാനെ സ്മരിച്ചുകൊണ്ട്. എന്നാൽ സുദർശന ചക്രം വന്നത് കണ്ടപ്പോൾ ഭക്തനല്ലാത്ത ദുർവാസ മഹർഷി പേടിച്ചു ഓടി. ആദ്യം ബ്രഹ്മലോകത്തിൽ ചെന്നു. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് സാധ്യമല്ല, സുദർശനം ഭഗവാൻ വിഷ്ണുവിന്റെ ആയുധമാണ്, എനിക്ക് അതിനൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന്. തിരിച്ച് കൈലാസത്തിലേക്ക് പോയി. ഭഗവാൻ ശിവനും അത് തന്നെ പറഞ്ഞു, സുദർശനം ഭഗവാൻ വിഷ്ണുവിന്റെ ആയുധമാണ്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. തിരിച്ച് വൈകുണ്ഠത്തിലേക്കും പോയി. അവിടം വരെ എത്തി. അദ്ദേഹം യോഗി ആയതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ഗ്രഹങ്ങളിലും സഞ്ചരിക്കാൻ സാധിക്കും. അദ്ദേഹം അവിടം വരെ ചെന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഈ കാര്യത്തിൽ ഇടപെടില്ല. കാരണം എന്റെ ഭക്തനെയാണ് നിങ്ങൾ അപമാനിച്ചത്. അതുകൊണ്ട് എന്നെ അപമാനിച്ചാലും ഞാൻ ക്ഷമിക്കും, പക്ഷേ ഭക്തനെ അപമാനിച്ചത് ഞാൻ ക്ഷമിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ തന്നെ വീണ് ക്ഷമ ചോദിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചു പറഞ്ഞു വിട്ടപ്പോൾ വൈകുണ്ഠം വരെ സഞ്ചരിച്ച് അദ്ദേഹം തിരിച്ച് ഇവിടേക്ക് വന്നപ്പോൾ അപ്പോഴും അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തെ കാത്തുകൊണ്ട്, ആഹാരം പോലും കഴിക്കാതെ കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ മനസ്സിലായി ഭക്തിയുടെ വലിപ്പം എന്താണ് എന്ന് മനസ്സിലായി, ഭക്തിയുടെ ആഴം എന്താണ് എന്ന് മനസ്സിലായി. ഭക്തന്മാരുടെ ആ ത്യാഗശീലത, മനോഭാവം, വിനയം, അതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറയുകയുണ്ടായി, അങ്ങയാണ് പരിശുദ്ധനായിട്ടുള്ള ഭക്തൻ എന്ന് അദ്ദേഹം അംഗീകരിച്ചു ദുർവാസ മഹർഷി. എന്നിട്ട് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീഴുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. അതാണ് വിഷ്ണു ഭക്തന്മാർ. സദാസമയവും ശാന്ത, അവർ സദാസമയവും ഭക്തിയിൽ മുഴുകിയിരിക്കുന്നവരുമായിരിക്കും. അവർക്ക് ആരോടും ദേഷ്യമോ വൈരാഗ്യമോ അസൂയയോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. കാരണം ഭഗവാനെ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്താണ് വേണ്ടത്? ഭൗതികമായിട്ടുള്ളത് എല്ലാം തന്നെ ക്ഷണികമല്ലേ, ഒന്നും തന്നെ ശാശ്വതമായിട്ടില്ല, ഒന്നും തന്നെ ക്ഷയിക്കാത്തതായിട്ടില്ല. അങ്ങനെയുള്ള വസ്തുക്കളുടെ പുറകെ പോയിട്ട് നമുക്ക് എന്ത് ലഭിക്കാനാണ്? പക്ഷേ ഭഗവാൻ സാക്ഷാത് ഭഗവാന്റെ ഭക്തി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ശോഭയില്ലാത്തതാകുന്നു. അങ്ങനെ ഭക്തന്മാരുടെ കഥയാണ് ഭഗവാൻ പറയുന്നത്. ഭക്തന്മാരുടെ ഗുണങ്ങൾ, സദാസമയവും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാർ ഭഗവാനെ എത്രയും പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത് പരമാ ഭക്താസ്തേതീവ മേ പ്രിയാഹ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള അപ്പോൾ ഭഗവാനെ അതുകൊണ്ടാണ് നമ്മൾ ഭക്തവത്സലൻ എന്ന് വിളിക്കുന്നത്. ഭക്തന്മാരെ വളരെയധികം പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഭഗവാനെ ഭക്തവത്സലൻ എന്ന് വിളിക്കുന്നു. ഭഗവാൻ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയാണ്. അത്രമാത്രം കരുണാമയനാണ് ഭഗവാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തിപൂർവം ചെയ്യുന്ന ഭഗവത് സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന പ്രക്രിയകളിൽ വെച്ച് ശ്രേഷ്ഠം എന്നുള്ളതിന് സംശയമില്ല എന്ന് കൃഷ്ണൻ സ്പഷ്ടമാക്കുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനം നമുക്ക് എങ്ങനെ ലഭിക്കും? നമ്മൾ സാധാരണ ജനങ്ങളാണ്. നമുക്ക് ആ ഭക്തിയെക്കുറിച്ചും ഭഗവത് സേവനത്തെക്കുറിച്ചും ഒന്നും തന്നെ അറിയില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രഭുപാദ ഇവിടെ എഴുതിയിരിക്കുന്നു, സജ്ജന സഹവാസത്താൽ, അതായത് ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ നമുക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ താല്പര്യം വളരും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ആ ഭക്തിയുത സേവനം ചെയ്യാനുള്ള വഴികൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് ശ്രവിക്കാനും അതോടൊപ്പം ജീവിക്കാനും വിധിക്കപ്പെട്ട നിബന്ധനകൾക്ക് വഴങ്ങി ശ്രദ്ധ, ആസക്തി, ഭക്തി എന്നിവകളോടെ സേവന വ്രതത്തിൽ ഏർപ്പെടാനും കഴിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ സേവകൾ ചെയ്യാനും എന്തെല്ലാം ചെയ്യണമെന്നറിയാൻ നമ്മളൊരു ആചാര്യനെ സമീപിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു.
ഈ മാർഗമാണ് ഈ അധ്യായത്തിൽ ശുപാർശ ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ വിധിപ്രകാരമുള്ള നിബന്ധനകൾ എല്ലാം അനുഷ്ഠിച്ചുകൊണ്ടുള്ള ഭക്തിയുക്ത സേവനത്തിലൂടെ നമുക്ക് ഭക്തി വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്ന്. അതുകൊണ്ട് പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു നിരപേക്ഷമായ മാർഗം ഭക്തിയുത സേവനമാണ് എന്നതിന് സംശയമേ ഇല്ല. ഭഗവാൻ പറഞ്ഞു, ഭക്തിയുത സേവനമാണ് ഭഗവാനെ പ്രാപിക്കാനും നമ്മൾ പൂർണ്ണരാകാനുമുള്ള ഒരേ ഒരു വഴി എന്ന് സംശയമില്ല എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അങ്ങനെയുള്ള ഭക്തന്മാർ ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ടവരുമാണ് എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അതുകൊണ്ട് എല്ലാവരും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം, കലിയുഗത്തിലെ മഹാമന്ത്രം ഈ ഹരേ കൃഷ്ണ ജപമാണ്. ഓരോ യുഗത്തിനും പ്രത്യേകം മന്ത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലിയുഗത്തിൽ വളരെ എളുപ്പത്തിൽ ഭഗവാനെ പ്രാപിക്കാനും നമുക്ക് ഭക്തിയിലേക്ക് വളരാനുമുള്ള ഒരേ ഒരു മന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ഹരേർനാമ ഹരേർനാമ ഏവ കേവലം കലവ് നാസ്തിയേവ ഗതിരന്യത. ഹരിനാമം മാത്രമേ കലിയുഗത്തിൽ നമുക്ക് രക്ഷയുള്ളൂ. അത് 3 തവണയാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒരു മന്ത്രവും വേറെ ഒരു പ്രവർത്തനവും നമ്മളെ രക്ഷിക്കില്ല. ഹരിനാമം മാത്രം, നാമജപം മാത്രമേ കലിയുഗത്തിൽ നമ്മളെ രക്ഷിക്കുകയുള്ളൂ. പക്ഷെ ആ നാമജപം മാത്രം മതി കലികാലത്ത്, വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടുമില്ല. കലിർ ദോഷ നിധേരാജൻ അസ്തി ഏകോ മഹാൻ ഗുണഃ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്ത സംഘ പരം വ്രജേ. കലിയുഗത്തിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടെങ്കിലും കീർത്തനാദേവ കൃഷ്ണസ്യ, ഭഗവാൻ കൃഷ്ണന്റെ കീർത്തനത്തിലൂടെ നമുക്ക് മുക്തി ലഭിക്കുന്നു, ഈ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് എല്ലാവരും ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാനായിട്ട് അപേക്ഷിക്കുകയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം മിനിമം ഒരു മാലയാണെങ്കിലും 108 തവണയാണെങ്കിലും എല്ലാവരും ജപിക്കണം. അതൊരപേക്ഷയാണ്. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഹരേ കൃഷ്ണ. സൂര്യമാതാജി വന്നിട്ടുണ്ടെങ്കിൽ, സൂര്യമാതാജി വന്നിട്ടുണ്ടോ? സൂര്യമാതാജി സ്ക്രീൻ ഷെയർ ചെയ്യണ്ടോ മാതാജി? അല്ല ഞാൻ ചെയ്യണം? ഒരു നിമിഷം ആരും പോകരുത്. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചെയ്യാം മാതാജി. ഇന്ന് അമ്പലത്തിൽ നിന്ന് തന്നിരിക്കുന്നതാണ്. എല്ലാവരും ഇസ്കോൺ മംഗളൂരു ഒരു വളരെ മനോഹരമായിട്ടുള്ള അമ്പലം പണിയുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. കാരണം അതെല്ലാവരെയും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും കുറച്ച് ഭഗവാന്റെ ഒരു സന്തോഷത്തിനായിക്കൊണ്ട് എന്തെങ്കിലും കുറച്ച് നിങ്ങൾക്ക് സേവ ചെയ്യാൻ സാധിച്ചാൽ സന്തോഷമായി. ഇതാണ് ലാൻഡ്, അവർ പർച്ചേസ് ചെയ്ത ലാൻഡാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് ടെമ്പിൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അടുത്ത സ്ലൈഡ് മാതാജി. മാതാജി സ്ലൈഡ് മാറ്റിക്കോളൂ, ഞാൻ പറഞ്ഞോളാം. ഇത് അവര് ഡിവോട്ടീസ് ലാൻഡ് പർച്ചേസ് ചെയ്തപ്പോൾ ഉണ്ടാക്കിയ ഫോട്ടോയാണിത്. ഇത് കൺസ്ട്രക്ഷൻ ആരംഭിച്ചപ്പോഴുള്ള ഫോട്ടോ. മാറ്റിക്കോളൂ മാതാജി. ഇതാണ് അവരുടെ പ്രപ്പോസ്ഡ് ടെമ്പിൾ. ഇങ്ങനെ ഉണ്ടാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടെമ്പിൾ ഫുള്ള് കൺസ്ട്രക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ടെമ്പിൾ. ഇത് ഇവിടെ റോട്ടിൽ ഗോപുരം അതെല്ലാം ഉണ്ട്. ഇങ്ങനത്തെ ഫുള്ള് കൺസ്ട്രക്ഷൻ ആയി കഴിഞ്ഞാൽ ഇത്രയും വലിയ മനോഹരമായിട്ടുള്ള അമ്പലമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോ 1.5 ഏക്കർ സ്ഥലമാണ് ഇവർ വാങ്ങിച്ചിരിക്കുന്നത്. 75,000 സ്ക്വയർ ഫീറ്റിന്റെ കൺസ്ട്രക്ഷൻ ആണ് നടത്തുന്നത്. ഒരു 15-20 കോടിയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. 5000 സ്ക്വയർ ഫീറ്റ് ടെമ്പിള്, ഹാള്, അന്നദാനം ഹാള്, റെസ്റ്റോറന്റ് ഉണ്ടാകുമെന്ന് അവിടെ. പിന്നെ ഗോശാല, ഗസ്റ്റ് റൂംസ്, നമ്മളെല്ലാം പോയാലും താമസിക്കാനായിട്ട് ഗസ്റ്റ് റൂംസ് ഉണ്ടാകും. പിന്നെ അവിടുത്തെ അമ്പലത്തിലെ ബ്രഹ്മചാരിമാർക്ക് താമസിക്കാൻ, ഭക്തന്മാർക്ക് താമസിക്കാനുള്ള ആശ്രമം, ഓപ്പൺ എയർ ഓഡിറ്റോറിയം,
ഇതെല്ലാം, പിന്നെ ഒരു അമ്പലത്തിന്റെ കുളം, അമ്പലക്കുളം, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള കൺസ്ട്രക്ഷൻ ആണ്. അതുകൊണ്ട് ഒരു കുറച്ചൊരു 10-15-20 കോടി ചെലവ് വരുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്ന വിധത്തിൽ വലിയ വലിയ സേവകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും നമുക്ക് സാധിച്ചില്ലെങ്കിലും നമ്മളെ കൊണ്ട് ആകുന്നിടത്തോളം എന്തെങ്കിലും കൊടുക്കാനായിട്ട് പരിശ്രമിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഇതാണ്, ഇത് ചെറിയ സേവയായിട്ടാണ്. നമുക്ക് മന്ത്ലി നമുക്ക് ഒരുമിച്ച് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ചെറുതായിട്ട് മാസം കൊടുക്കാവുന്ന സേവകളും പറഞ്ഞിട്ടുണ്ട്. മത്സ്യസുധാമ സേവ മാസത്തിൽ 501 രൂപ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാം. കൂർമ്മ സുധാമ സേവ 1001 രൂപ മാസത്തില്, വരാഹ സുധാമ സേവ 3001, വാമന സുധാമ സേവ 5001. നമുക്ക് പറ്റാവുന്നിടത്തോളം ഒരു മാസത്തില് നമുക്ക് പറ്റാവുന്നിടത്തോളം കുറേശ്ശെ നമ്മുടെ കർമ്മഫലത്തിന്റെ ഒരു പോർഷൻ, ഒരു ചെറിയ പോർഷൻ ഭഗവാന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റാവുന്നിടത്തോളം കൊടുക്കാൻ സാധിച്ചാലും നന്നായി. ഹരേ കൃഷ്ണ മാതാജി. നെക്സ്റ്റ് ഇത് കഴിഞ്ഞ മാതാജി. അത് നിങ്ങൾക്ക് 1 ടൈം സേവ, മന്ത്ലി സേവ, അന്നദാന സേവ, അതും വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനെല്ലാത്തിനും അതിനോടൊപ്പം തന്നെ ആ സേവയുടെ ഒപ്പം തന്നെ ഓൺലൈൻ ഡൊണേഷൻ കൊടുക്കാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ അതിനനുസരിച്ച് ബാങ്കിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്തത് മാതാജി. കഴിഞ്ഞു തോന്നുന്നത് അല്ലേ? NRI ഡിവോട്ടീസ് നേരിട്ട് നാമദാസ പ്രഭുവിന് ഇമെയിൽ അയക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് ടെമ്പിൾ പ്രൊജക്റ്റ് ആയിട്ട്. എന്തുകൊണ്ട് ഭഗവാൻ അമ്പലം പണിയണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നിവിടെ കൊടുത്തിരിക്കുന്നു. സ്കന്ദപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഭഗവാന്റെ, കൃഷ്ണന്റെ അമ്പലം കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് വഴി നമ്മൾ 7 തലമുറയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാപകർമ്മ ഫലങ്ങളെല്ലാം തന്നെ അതിലൂടെ ഇല്ലാതാകുമെന്ന്. അങ്ങനെ നമ്മളെ ഈ നരകത്തിൽ പോകുന്നതിൽ നിന്ന് നമ്മളെ തടയും അത് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രഭുപാദ, ഇതാണ് പ്രഭുപാദ. ഇദ്ദേഹം, ഹരേ കൃഷ്ണ മാതാജി, ഇത് പ്രഭുപാദരെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു വീട് പണിതിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും താമസിക്കാൻ തക്കവണ്ണമുള്ള അത്രയും വിശാലമായിട്ടുള്ള ഒരു വീടാണ് അദ്ദേഹം പണിതിരിക്കുന്നത് എന്ന്. അതായത് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് കൈവശമാക്കുന്നത് വഴി നമുക്ക് ആ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരോടും ദേഷ്യമോ അസൂയയോ ഒന്നുമില്ലാതെ സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധ്യമാകുന്നു. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് അദ്ദേഹം ഇസ്കോണിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇസ്കോൺ, ലോകത്തിലെ എല്ലാ ദിക്കിലും ഇസ്കോണിന്റെ അമ്പലങ്ങളുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പ്രഭുപാദരുടെ ശിഷ്യ പരമ്പരയിലൂടെ നമുക്കിപ്പോൾ നമ്മുടെ ഗുരുവായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത്, ഇവിടെ കൊടുത്തിരിക്കുന്ന ഭക്തി ജയപാതകസ്വാമി മഹാരാജും ഭാനുസ്വാമി മഹാരാജുമാണ്. മാതാജി മോളിലേക്ക് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചേഞ്ച് ചെയ്യൂ. ജയപാതകസ്വാമി മഹാരാജാവ്, ഇദ്ദേഹമാണ് ഇപ്പോഴത്തെ ഗുരുവായിട്ട് പ്രവർത്തിക്കുന്നത്. പിന്നെ ഭാനുസ്വാമി മഹാരാജ്. അപ്പൊ പ്രഭുപാദ അമ്പലത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ വരണം, അവിടെ ജനങ്ങൾ വന്നിട്ട് ഭഗവാനെ കുറിച്ചുള്ള സയൻസ് മനസ്സിലാക്കണം. അങ്ങനെയുള്ള അമ്പലം എന്ന് പറഞ്ഞാൽ സ്പിരിച്വലായിട്ട്, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം പകർന്നു കൊടുക്കുന്ന ഒരു സെന്റർ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ആ ജനങ്ങൾക്ക് വരുവാനും അവർക്ക് ഫ്രീ ആയിട്ട് ഭഗവാന്റെ സേവ ചെയ്യാനും ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും എല്ലാം കഴിയുന്ന ഒരു സ്ഥലമായിരിക്കണം അമ്പലം എന്ന് പറയുന്നത്. ഭഗവാൻ എന്താണ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, ഇതെല്ലാം അറിയാൻ കഴിയുന്ന ഒരു സ്ഥലമായിരിക്കണം അമ്പലം. ഒരമ്പലത്തിലേക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയിട്ട് തിരിച്ചു വരാൻ സാധിക്കണം. അതിനുള്ള ഒരു സ്ഥലമായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു, എന്തിനു വേണ്ടിയിട്ട് നമുക്കൊരമ്പലം വേണം? ആ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ആധ്യാത്മികതയിൽ
മുന്നേറാനും മനസ്സ് ശാന്തമാകാനും സാധിക്കണം. അതിന് വേണ്ടിയിട്ട് ആ അമ്പലം അങ്ങനെയുള്ള അമ്പലമായിരിക്കണം എന്ന്. ചേഞ്ച് ചെയ്യും മാതാജി. ഇല്ല മാതാജി, മുകളിലേക്ക്. ആ പിന്നെ അവിടെ എന്ത് മാതാജി, മുകളിലേക്ക് മാതാജി ചേഞ്ച് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു. മാതാജി മുകളിലേക്ക് പറയുമ്പോ ഞാൻ ഇങ്ങോട്ടാക്കാണ്. ഓക്കെ, സോറി മാതാജി. എഡ്യൂക്കേഷൻ, അമ്പലത്തിൽ നിന്ന് എന്ത് എഡ്യൂക്കേഷൻ ആണ് ലഭിക്കേണ്ടത്? സ്പിരിച്വൽ ആയിട്ട്, ആത്മീയമായിട്ടുള്ള അറിവ് അമ്പലത്തിൽ നിന്ന് ലഭിക്കുന്നു. ഇല്ല മാതാജി. പിന്നെ മെഡിക്കേഷൻ, നമ്മുടെ അവിടെ നമ്മുടെ മനസ്സിന്റെ അസുഖങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ അവിടെ സാധിക്കുന്നു എന്ന്. അങ്ങനെയുള്ള ഒരു അമ്പലത്തെ ചേഞ്ച് ചെയ്യും മാതാജി. അങ്ങനെയുള്ള ഒരു അമ്പലത്തെയാണ് ഇവിടെ കൺസ്ട്രക്ട് ചെയ്യുന്നത്. അവിടെ അമ്പലത്തിൽ നമുക്ക് നമ്മുടെ അനാവശ്യമായിട്ടുള്ള നമ്മുടെ ശീലങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കുന്നു. കാരണം അമ്പലം എപ്പോഴും ഒരു ഡിസിപ്ലിൻഡ് സ്പേസ് ആയിരിക്കും. അവിടെ അനാവശ്യം നമ്മുടെ ദുശീലങ്ങളെ എല്ലാം ഇല്ലാതാക്കാനും ഭഗവാനോടും മറ്റുള്ള ഭക്തന്മാരോടുമുള്ള സ്നേഹം എല്ലാം വളർത്തിയെടുക്കാനും ഭഗവാന്റെ പല വിധത്തിലുള്ള സേവകൾ ചെയ്യാനും എല്ലാമുള്ള സൗകര്യം അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ആര് ഭഗവാന്റെ അമ്പലം കൺസ്ട്രക്ട് ചെയ്യാൻ, വിഷ്ണു അമ്പലം ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നുവോ അവരുടെ 8 ജനറേഷനിലെ 8 തലമുറകളിലെ അച്ഛന്മാർക്കും ഗ്രാൻഡ് ഫാദർ, ഫോർ ഫാദർ അവർക്കെല്ലാം മുക്തി ലഭിക്കുന്നു എന്നാണ് വാമന പുരാണത്തിൽ പറയുന്നത്. ഇതാണ് അമ്പലത്തിന്റെ എൻട്രൻസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇവിടെ വീണ്ടും ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു, ഒരു ഡീറ്റീനെ, ഒരു വിഗ്രഹത്തെ ഒരു അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുക വഴി ഒരാൾ ഒരു രാജ്യത്തെ രാജാവായിട്ട് ജനിക്കാൻ സാധിക്കുമെന്ന്. ഒരമ്പലം പണിയുക വഴി 3 ലോകങ്ങളിലെയും രാജാവായിട്ട് വാഴാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അമ്പലത്തിലെ ഭഗവാനെ നമ്മൾ സേവിക്കുക വഴി നമുക്ക് ബ്രഹ്മാവായിട്ട് വരെ നമുക്ക് ജനിക്കാൻ സാധിക്കും. അത്രമാത്രം പുണ്യമാണ് നമ്മൾ സമ്പാദിക്കുക എന്ന്. പിന്നെ ഈ 3 കാര്യങ്ങളും ഒരാൾ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഭഗവാന്റേതുപോലുള്ള ശരീരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരാൾ ഡിവോഷണൽ സർവീസ്, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക വഴി അയാളുടെ എല്ലാ കർമ്മഫലങ്ങളും ഇല്ലാതാകുന്നു. അങ്ങനെ ഭഗവാനെ ആരാധിക്കുക വഴി അദ്ദേഹത്തിന് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് നയിക്കാൻ സാധിക്കുമെന്ന്. ഇദ്ദേഹമാണ് നാമനിഷ്ഠ പ്രഭുജി. ഇദ്ദേഹമാണ് മംഗളൂർ ഇസ്കോണിന്റെ പ്രസിഡന്റ്. ഇപ്പോൾ ബ്രഹ്മചാരി ആശ്രമം ഇതുവരെ കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മചാരി ആശ്രമത്തിലേക്ക് അവർ ഏപ്രിൽ ഷിഫ്റ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണോ ഒരു അമ്പലം ഭഗവാന് വേണ്ടി അമ്പലം പണിയുന്നത്, വിഷ്ണുവിന്റെ അമ്പലം പണിയുന്നത്, അദ്ദേഹം രാജസൂയ യജ്ഞം, അശ്വമേധ യജ്ഞം എല്ലാം ചെയ്യുന്നതിന് തുല്യമായിരിക്കും. അങ്ങനെ വിഷ്ണു ധർമ്മോത്തര എന്നുള്ള ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. മനുഷ്യർ ആരാണോ ഒരമ്പലം കൺസ്ട്രക്ട് ചെയ്യാൻ, വിഷ്ണുവിന്റെ അമ്പലം പണിയാനായിട്ട് സഹായിക്കുന്നത്, അവർ ഭഗവാൻ വിഷ്ണുവിന്റെ ധാമത്തിലേക്ക് പോകുന്നു എന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. പിന്നീട് മാതാജി ചേഞ്ച് ചെയ്യൂ. നരസിംഹ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്, ആരാണോ ഒരു ഭഗവാൻ കൃഷ്ണന് അമ്പലം പണിയാൻ സഹായിക്കുന്നത്, എല്ലാ മുൻ ജന്മത്തിലെ പാപകർമ്മങ്ങളിൽ നിന്നും അദ്ദേഹം മുക്തനായി വൈകുണ്ഠ ധാമത്തിലേക്ക് അദ്ദേഹം പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്, ഒരു കൃഷ്ണന് വേണ്ടി ഒരു ടെമ്പിൾ പണിയുകയാണെങ്കിൽ അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്യും? വൈകുണ്ഠ ലോകത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു പാലസ് പണിതിട്ട് നിങ്ങളെ കാത്തിരിക്കുമെന്ന് പറയുന്നു. ഇവിടെ ഭൂമിയിൽ ഭഗവാന് വേണ്ടി ഒരു അമ്പലം പണിയാൻ നിങ്ങൾ സഹായിക്കുമെങ്കിൽ വൈകുണ്ഠ ലോകത്തിൽ നിങ്ങൾക്ക് ഒരു പ്ലേസ് ഉറപ്പാണ് എന്ന്. അപ്പോൾ ഇതാണ് അമ്പലം. അമ്പലത്തിന്റെ ഏരിയൽ വ്യൂ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അമ്പലത്തിൽ ഇപ്പോൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നിവിടെ കാണിച്ചിരിക്കുന്നു. ഭഗവത്ഗീത ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു. എല്ലാവർക്കും ദിവസവും അവർ വീടാന്തരം സഞ്ചരിച്ച് ഭഗവത്ഗീത ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. കുട്ടികൾക്കായിട്ട് സ്കൂളിലും കോളേജുകളിലും എല്ലാം പോയിട്ട് പ്രീച്ചിങ് നടത്തുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ പല ഉത്സവങ്ങളും ആഘോഷിക്കുന്നു. പല ദിക്കിലേക്കും യാത്രയ്ക്കും കൊണ്ടുപോകുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത് ഭൂമി പൂജയാണ് കാണിച്ചിരിക്കുന്നത്. ഭൂമി പൂജ ചെയ്ത് അമ്പലം ഇപ്പോൾ ഓൾമോസ്റ്റ്
കൺസ്ട്രക്ഷൻ ആയിക്കൊണ്ട് വരുന്നു. ഹരേ കൃഷ്ണ മാതാജി. മതി മാതാജി. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ, നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നത് പോലെ എന്തെങ്കിലും സേവ ചെയ്തിട്ട് അമ്പലത്തിലെ കൺസ്ട്രക്ഷന് സഹായിക്കാനായിട്ട്